പ്രിയമുള്ളവരെ തീപ്പൊരി പ്രസംഗത്തിന് ശേഷം ഇനി നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കണോ എന്നൊരു സംശയമൊക്കെയുണ്ട്. പറയാനുള്ള ഈ ഭൂമിയിൽ ആകാശത്തിന് കീഴിൽ പറയാനുള്ള എല്ലാ പോയിന്റ്സും പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും എൻ്റെതായ എളിയ ഭാഷയിൽ എൻ്റെ മനസ്സിൽ ഉതിർന്ന കാര്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമേ ദിശ എക്സിബിഷൻ നടത്തുന്ന ഈ ഭാരവാഹികൾക്ക് അതിൻ്റെ പുറകിലുള്ള അധ്വാനവും പണവ്യയവും സമയ എന്താണ് സമയം ചെലവഴിച്ചതും എല്ലാം ഓർത്ത് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത്തരം ഒരു എക്സിബിഷൻ നടത്താനായിട്ട് ഇതിൻ്റെ പുറകിൽ എത്ര രാത്രികളും പകലുകളും അധ്വാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി എത്ര പേർ ഉറക്കൊളിച്ചും ആഹാരം കഴിക്കാതെയും ഒക്കെ ഓടി നടന്നിട്ടുണ്ട് എന്നൊക്കെ ഒരു സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഒരു കൊച്ചു കാര്യം കോളേജിൽ നടത്താൻ തന്നെ എത്ര മാത്രം പുറകിൽ അധ്വാനിച്ചിട്ടുണ്ട് എന്ന് അറിയാവുന്ന എനിക്ക് അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഇതിൻ്റെ പുറകിൽ അധ്വാനം കണക്കാക്കാതെ വയ്യ. അപ്പോൾ ഒരുപാട് നന്ദിയും ആദരവും ഇതിലൂടെ ഈ തൃശ്ശൂർ മാത്രമല്ല ബാക്കി ഇവിടെ വന്നു ചേരുന്ന എല്ലാവർക്കും നന്മയിലേക്കുള്ളൊരു ദിശ കണ്ടെത്തലാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, കോളേജിലൊക്കെ 10-27 കൊല്ലം പഠിപ്പിച്ചപ്പോഴ് കണ്ടൊരു വ്യത്യാസം, ആദ്യകാലങ്ങളിലെ മുസ്ലിം പെൺകുട്ടികൾ വളരെ വളരെ കുറവായിരുന്നു ഞങ്ങളുടെ കലാലയങ്ങളിൽ, ഞാൻ പഠിച്ചിരുന്ന കാലത്തും പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന കാലത്തും. പക്ഷേ ഈ അവസാന കാലങ്ങളാകുമ്പോഴേക്കും കോളേജുകളിലേക്ക് മുസ്ലിം യുവതികളുടെ പെൺകുട്ടികളുടെ ഒരു പ്രവാഹം തന്നെ കണ്ടു. അതിൽ വളരെയേറെ അഭിമാനം കൊണ്ടുകൊണ്ട് ഞാൻ നിൽക്കുകയാണ്. അവസാനം കുട്ടികൾ വന്ന് അവർക്ക് നിസ്കരിക്കാനായി ഒരു സ്ഥലം ഒരുക്കി കൊടുക്കാൻ വരെ പറയത്തക്ക വിധത്തിൽ ഭൂരിഭാഗം മുസ്ലിം പെൺകുട്ടികളായോ എന്ന വിധത്തിൽ അത്രമാത്രം മുസ്ലിം പെൺകുട്ടികളുടെ കോളേജിലേക്കുള്ള വരവ്, അത് സെന്റ് മേരീസ് വിമല കോളേജുകളിലിരുന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. അതിൽ അഭിമാനം കൊള്ളുകയാണ്. അതുപോലെ വിമല കോളേജിലേക്ക് ആദ്യമായി ഒരു അധ്യാപികയെ, ഒരു ഗസ്റ്റ് ലെക്ചറർ മുസ്ലിം കുട്ടിയെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്ഷണിച്ചുകൊണ്ടുവന്ന് അവിടെ ചേർക്കാനും പിന്നീട് അതിനുശേഷം ധാരാളം മുസ്ലിം ലെക്ചറേഴ്സ് സ്ത്രീകൾ പഠിപ്പിക്കാൻ വന്നതുമൊക്കെ ഞാൻ വീണ്ടും അഭിമാനത്തോടെ ഓർക്കുന്നു. അങ്ങനെ ഈ വലിയൊരു വളർച്ച ഈ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളിൽ, അതിനെ പുറകിൽ നിൽക്കുന്ന പുരുഷന്മാരാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സ്ത്രീകൾ മുന്നോട്ട് വരണമെങ്കിൽ പുരുഷന്മാരുടെ പ്രോത്സാഹനം വേണം, പിന്താങ്ങൽ വേണം. അങ്ങനൊരു അത്ഭുതം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിന്റെ ഒരു പരിണിത ഫലം എന്നുകൂടി പറയാം, മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും റാങ്കുകൾ കരസ്ഥമാക്കുന്നതും ഈ മുസ്ലിം പെൺകുട്ടികളായി. ഇന്നത്തെ പത്രത്തിൽ വായിച്ചു ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സമ്മാനം കിട്ടിയ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർക്കുകയായിരുന്നു. മിക്കവാറും റാങ്കുകളും കൂടി കരസ്ഥമാക്കാൻ, കാരണം നല്ല ബുദ്ധിയുണ്ട്, നല്ല കഴിവുണ്ട്, അത് ഇത്രകാലം എന്തുകൊണ്ട് അടഞ്ഞുകിടന്നു എന്നുള്ള ഒരു ദുഃഖം മനസ്സിൽ അവശേഷിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ സടകുടഞ്ഞ് എണീറ്റു, നന്മയിലേക്ക് കാലെടുത്ത് വച്ചു, അവർ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണല്ലോ. അതിൽ വളരെ അഭിമാനവും സന്തോഷവും ഞാൻ അഭിനന്ദനം കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഞാൻ സമൂഹ സംവിധാനത്തിൽ സ്ത്രീയുടെ സ്ഥാനം നമ്മൾ വിഷയത്തിൽ നിന്ന് നീങ്ങിപ്പോകരുതല്ലോ എന്ന് ഓർത്ത് ഇതുപോലെ ഞാൻ എന്നോട് തന്നെ ഈ ചോദ്യം ചോദിച്ചു. അപ്പൊ കുടുംബ സംവിധാനത്തിൽ സ്ത്രീയുടെ സ്ഥാനം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല, കാരണം അത് എല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കാം. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന വിഷയം സമൂഹ സംവിധാനത്തിലാണ്. അപ്പോൾ പിന്നെ കുടുംബത്തില് വലിയൊരു സ്ഥാനമുണ്ടെന്നൊക്കെ ഇപ്പൊ ഇവിടെ പല പ്രാവശ്യം പലരുമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അതിലേക്ക് കടക്കുന്നില്ല. അതുണ്ടെന്ന് നമുക്കൊക്കെ ബോധ്യമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സമൂഹ സംവിധാനത്തിലേക്ക് കടക്കുന്നത്. അവിടേക്ക് കടക്കുമ്പോഴേ ഞാൻ എന്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചു, എന്താണ് പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്, എങ്ങനെയാണ് ഈ സമൂഹത്തിൽ നന്മ വിതയ്ക്കാൻ പുരുഷനോടൊപ്പം തോളോട് തോൾ നിന്ന് സ്ത്രീക്ക് എങ്ങനെ കഴിയും. ഞാൻ കോംപ്ലിമെന്ററി ആയിട്ടാണ് എപ്പോഴും ചിന്തിക്കാറ്. പുരുഷൻ വേറെ സ്ത്രീ വേറെ എന്ന് ചിന്തിക്കുമ്പോൾ അതൊരു സുഖം കിട്ടുന്നില്ല സമൂഹത്തിൽ. ആദ്യം അത് ചെയ്യേണ്ട വന്നു, ഫെമിനിസ്റ്റ് വന്നിട്ട് സ്ത്രീക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടെന്നും സ്ത്രീ പുരുഷനേക്കാൾ സ്ഥാനം അർഹിക്കുന്നുണ്ടെന്നൊക്കെ പറയേണ്ടി വന്നത് സ്ത്രീയെ തീരെ സ്ഥാനം കൊടുക്കാതെ മൂലക്കിരുത്തിയപ്പോൾ അവള് കടന്നു വന്ന് സെൻട്രൽ ചെയറിൽ കയറിയിരിക്കാൻ വേണ്ടി അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതിന്റെ കാലം ഏതാണ്ട് കഴിഞ്ഞു എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഏതാണ്ട് മനസ്സിലായി സ്ത്രീക്ക് സ്ഥാനമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കിനി തോളോട് തോള് ചേർന്ന് രണ്ട് കസേര ഇടാം സെന്ററിൽ. സെന്ററിൽ സാധാരണ ഒരു പോയിന്റ് ഉള്ളെങ്കിലും വേണമെങ്കിൽ ഒരു കസേരയിൽ രണ്ടുപേരും കൂടി ഇരിക്കട്ടെ, കോംപ്ലിമെന്ററി ആണ്. രണ്ടുപേരും ഒത്തൊരുമിച്ച് വേണം ഇനി പ്രവർത്തിക്കാനായിട്ട്. അതിന് സാഹചര്യം ഒരുക്കാനായിട്ട് പുരുഷൻ
തയ്യാറാകണം. പുരുഷൻ മാത്രം പോരാ, സ്ത്രീയും മനസ്സാകണം. പലപ്പോഴും പുരുഷൻ സ്ത്രീക്ക് സ്ഥാനം കൊടുക്കുമ്പോഴും ആ സ്ഥാനം വേണ്ട വിധത്തിൽ സ്വീകരിക്കാതെ തള്ളിക്കളയുന്ന സ്ത്രീകളും ധാരാളമുണ്ട്, ധാരാളം. അതുകൊണ്ട് രണ്ടു കൂട്ടരുടെയും മനസ്സുണരണം, പരസ്പരം കൈകോർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടാകണം എന്നാണ് എനിക്കിവിടെ ഊന്നി പറയാനുള്ളത്. ഇനി സ്ത്രീകൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും സമൂഹ സംവിധാനത്തിൽ? ചിലർക്ക് ഒരു ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണ് ആക്ടിവിസ്റ്റ് ആവാനായിട്ട്, ഇറങ്ങി പ്രവർത്തിക്കാൻ. അത് രാഷ്ട്രീയ തലത്തിലാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇന്ദിരാഗാന്ധിയെ ആത്മാഭിമാനത്തോടെയാണ് ഓർക്കാൻ കഴിയുള്ളൂ. പല തെറ്റുകളും നമുക്ക് പറയാം, എമർജൻസി കാലമോ മറ്റു പല കുറ്റങ്ങളും പറഞ്ഞാലും ആത്യന്തികമായി നോക്കുമ്പോഴേ നമുക്ക് തലയുയർത്തി നിൽക്കാം ഇന്ദിരാഗാന്ധി എന്ന പേര് ഓർക്കുമ്പോഴേ. ഇപ്പൊ 25-ാം ചരമ വാർഷികത്തിലൂടെയൊക്കെ നമ്മൾ ഈ അടുത്ത് കടന്നുപോയി. അത് ഒരു വരമാണ്. അങ്ങനെ കിട്ടിയ ചില സ്ത്രീകളുണ്ട്, അവർ തളച്ചിടപ്പെടരുത്. അവർ ആക്ടിവിസ്റ്റായിട്ട് ആ രംഗത്ത് തന്നെ ഇറങ്ങണം. ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ചതാണ് ആന്ധ്രാപ്രദേശിലെ ദളിത് ഫെമിനിസ്റ്റായ ഗോകു ശ്യാമള. ഈ ഗോകു ശ്യാമള പറഞ്ഞ ഒരു വലിയ കാര്യമുണ്ട്, സവർണ സ്ത്രീവാദമുണ്ട്, ദളിത് സ്ത്രീവാദമുണ്ട്. ഈ സവർണ സ്ത്രീവാദം അല്ലെങ്കിൽ ഫെമിനിസം, അത് അവർക്കൊരു സ്റ്റൈലായി മാറിയിരിക്കുകയാണ്, ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. അതല്ല പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോഴേ ഞങ്ങൾക്ക് ഇത് ജീവൻ മരണ പ്രശ്നമാണ്. അപ്പോ ഞങ്ങൾ ഈ ദളിത് സ്ത്രീവാദം എന്ന് പറയുമ്പോൾ അത് ജീവിതത്തോട് ജന്മത്തോട് തൊട്ടു നിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ അതിനെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ദളിതരുടെ കാര്യം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് നമുക്ക് സ്റ്റൈലായിട്ട് ഫെമിനിസ്റ്റത്തെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്റെ പോലെ നടന്നിട്ട് അല്ലെങ്കിൽ അതിനു വേണ്ടി വാദിച്ച്, അതൊക്കെ സ്റ്റൈലും ഫാഷനുമാണ്. അതും ഒരു കൂട്ടരൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്, നടക്കട്ടെ. പക്ഷെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ജീവൻ മരണ പ്രശ്നമായിട്ട് അതിനെ കണക്കാക്കുമ്പോൾ ഈ ദളിത് ഫെമിനിസ്റ്റ് പറയുകയാണ് ഇപ്പോഴും ഞങ്ങൾക്ക് അത് കിട്ടിക്കഴിഞ്ഞിട്ടില്ല എന്നുള്ള നിലവിളിയാണ് ആ ഗോകു ശ്യാമളയുടെ വാക്കുകളിലൂടെ കേട്ടത്. അതുപോലെ തന്നെയാണ് റൂത്ത് മനോരമ ഞാൻ അടുത്ത കാലത്ത് തന്നെ വായിച്ചത്. ദളിത് സ്ത്രീ അവൾ പറഞ്ഞത്, ദളിത് സ്ത്രീ അധകൃതരിൽ അധകൃതയായി ഇന്നും തുടരുന്നു. അവൾക്ക് സവർണ സ്ത്രീകളുടെ പീഡനം കൂടി കിട്ടുന്നു, സവർണ സ്ത്രീകളുടെ പീഡനം. ഇതാണ് ബ്ലാക്ക് റൈറ്റേഴ്സ് അല്ലെങ്കിൽ ബ്ലാക്ക് സ്ത്രീകൾ പറഞ്ഞത്, കറുത്ത വർഗക്കാരുടെ സ്ത്രീകൾ പറഞ്ഞത്. ഞങ്ങൾക്ക് വെളുത്ത വർഗക്കാരുടെ പീഡനവുമുണ്ട്, കറുത്ത വർഗക്കാരായ മെയിൽ പുരുഷന്മാരുടെ പീഡനവുമുണ്ട്. അങ്ങനെ ഡബിൾ പീഡനം. ഇവിടെ പുരുഷന്മാരുടെയും കൂടിയല്ല, ഒരുപക്ഷെ മൂന്ന് തട്ട് എന്ന് പറയാം. ഇവിടെ റൂത്ത് മനോരമ പറയുന്നത് സവർണ സ്ത്രീകളുടെ പീഡനം കൂടി ഞങ്ങൾ ഏൽക്കുന്നുവെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള യാഥാർത്ഥ്യങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പറ്റില്ല. ഞാൻ ഇവരുടെ പേര് പറഞ്ഞത് ഗോകു ശ്യാമള, റൂത്ത് മനോരമയൊക്കെ പറഞ്ഞത്, ഇവരൊക്കെ ആക്ടിവിസ്റ്റായിട്ട് രംഗത്തിറങ്ങുകയാണ്. ഇവര് രംഗത്തിറങ്ങി യുദ്ധക്കളത്തിലിറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ കഴിവ് കിട്ടിയ ചില സ്ത്രീകളുണ്ട്, അവരത് ചെയ്തേ പറ്റൂ. അതിനെ ആരും തടയരുത്, തടഞ്ഞാലും അവർ നിൽക്കരുത്. അതിനായിട്ട് അവർക്ക് വരം കിട്ടിയിരിക്കുകയാണ്, അത് ആ ഗിഫ്റ്റ് അവരുപയോഗിക്കണം. അങ്ങനെയാണ് സമൂഹ സംവിധാനത്തിലെ അത് നന്മയിലേക്ക് കൊണ്ടുവരാൻ ഇത്തരം സ്ത്രീകൾ രംഗത്തിറങ്ങിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ടവരുണ്ട്. പിന്നീട് വായിച്ചതാണ് ദയാബായി. അവരുടെ പുസ്തകം ഇപ്പൊ ഈ അടുത്ത് DC Books റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതേക്കുറിച്ചുള്ള ഒരു അധ്യായം നമ്മൾ പച്ചക്കുതിരയിൽ വായിച്ചു. പാലയിലെ മേഴ്സി മാത്യു എന്ന് പറഞ്ഞ നമ്മളെപ്പോലുള്ള ഒരു സാധാരണ സ്ത്രീയാണ് ഇന്ന് ദയാബായി. അത് പേര് തന്നെ മേഴ്സി, കരുണ, ദയ. ആ പേര് തന്നെ എടുത്തിട്ട് ദയാബായി എന്ന പേരിൽ ഹരിയാനയിലെ എല്ലാ അനീതിക്കും എതിരെ ശബ്ദമുയർത്തിയും പ്രവർത്തിച്ചും ജയിലിൽ കിടന്നും പോലീസുകാർ ഇടികൊണ്ടും അടികൊണ്ടും ഒക്കെ അവൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു ആക്ടിവിസ്റ്റാണ്. അവളെ കുരയ്ക്കുന്ന പെൺപട്ടി എന്നാണ് പോലീസുകാർ വിളിക്കുന്നത് എന്ന്. പട്ടി എന്ന് പറഞ്ഞാൽ തൃശ്ശൂരൊക്കെ സാധാരണ പെണ്ണും നായ എന്ന് പറഞ്ഞാൽ ആണെന്ന് ഓൾറെഡി അറിയാം. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഈ വേർതിരിവില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ പെൺപട്ടി എന്ന് തന്നെ വിളിക്കുകയാണ്, കുരയ്ക്കുന്ന പെൺപട്ടി. ഒരു സിസ്റ്ററായിരുന്ന അവസാനത്തെ സിസ്റ്ററിന്റെ വ്രതത്തിലേക്ക് കടന്നില്ല, അവസാന കൊല്ലമായപ്പോഴാണ് അവൾ പോയത്. അത് കഴിഞ്ഞ് എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും സ്ത്രീകളുടെ ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിച്ച്. സ്ത്രീകളുടെ മാത്രമല്ല, ആരൊക്കെ അവിടെ വേദനിക്കുന്നു, അവിടെ ദളിത് യുവാക്കളെ പോലീസുകാർ മർദ്ദിച്ചപ്പോൾ അവൾ ചാടിക്കയറി അവിടെ ഇടപെട്ടു. അവൾ അവളുടെ ഒരു ചെറിയ ക്യാമറയിൽ ഇതൊക്കെ പകർത്തുന്നുണ്ടായിരുന്നു. പോലീസുകാർ വിളിച്ചിട്ട് പറഞ്ഞു അവർ ടെററിസ്റ്റാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഉപദ്രവിച്ചത്. അവൾ എടുത്തു ചോദിച്ചു, ഈ ടെററിസ്റ്റിനെ ഇങ്ങനെ റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കാനായിട്ട് നിങ്ങൾക്ക് ആരനുവാദം തന്നതെന്ന്. ഈ കുരയ്ക്കുന്ന പെൺപട്ടി അവൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല വാദിച്ചത്, സമൂഹ സംവിധാനത്തിലുള്ള സ്ഥാനം അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം അവൾ ഒരു സ്ത്രീ പ്രവർത്തിച്ചാൽ പോരാ. സമൂഹത്തിൽ എവിടെയൊക്കെ അനീതിയുണ്ടോ, അവർ കുഞ്ഞുങ്ങൾക്കെതിരെയോ പുരുഷന്മാർക്കെതിരെയോ സ്ത്രീകൾക്കെതിരെയോ അവിടെയൊക്കെ
വരം കിട്ടിയവർ അവിടെ ഇറങ്ങി അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതിനെ നമുക്ക് അത്തരത്തിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരെ കുറ്റം പറയാതെ, കല്ലെറിയാതെ, അവരെ ബുദ്ധിമുട്ടിക്കാതെ, അവർക്കതിനുള്ള സൗകര്യം, അവരെ അറ്റ്ലീസ്റ്റ് അവരെ ഒന്ന് കേൾക്കാൻ അല്ലെങ്കിൽ ഒന്ന് അഭിനന്ദിക്കാനെങ്കിലും നമ്മൾ തയ്യാറാകണം. ഈ അടുത്ത് നമ്മൾ ധീര റുക്സാനയെ കുറിച്ച് വായിച്ചു. അവളെ ജമ്മു കാശ്മീർ പോലീസ് ഓഫീസറായി നിയമിച്ചു എന്നുള്ള സന്തോഷ വാർത്ത, അഭിമാന പുളകിതയാകേണ്ട ഓരോ സ്ത്രീയും. അവൾ എന്താണ് ചെയ്തത്? അവളൊരു ടെററിസ്റ്റിനെ കൊല്ലാൻ വരെ തയ്യാറായി. അവിടെയും ഒരു ആക്ടിവിസമാണ് കാണുന്നത്. ഇതെല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. നമ്മുടെ വീട്ടിൽ വരുന്ന കള്ളൻ മാല പൊട്ടിക്കുമ്പോൾ എത്ര സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് വരെ പറ്റുന്നില്ല. അവർ നിൽക്കലെ തന്നെ അവരുടെയും സ്ത്രീകളുടെയും ഒക്കെ ആഭരണവും പണമൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന കള്ളന്മാര് അപ്പൊ നോക്കി നിൽക്കാനേ പറ്റുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഇത്രയും ഒരു ധീരതയിൽ അവള് ചെയ്തു, അവളെ പോലീസ് ഓഫീസറാക്കി. അപ്പൊ അതൊക്കെ ഒരു വരമാണ്. ആ കിട്ടിയവർക്കത് ചെയ്യാൻ അവർക്ക് ആ സമൂഹ സംവിധാനത്തിൽ അവരുടെ പങ്ക് അത്തരത്തിലുള്ള ആക്ടിവിസം വഴിയാണ്. ചില സ്ത്രീകൾക്ക് ഇത്ര ഇതുപോലെ പറ്റിയില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന ഒരു വഴിയുണ്ട്, നോൺ കോഓപ്പറേഷൻ. നമ്മുടെ ഗാന്ധിജിയൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് തന്നെയാണ് നോൺ വയലൻസ്, നോൺ കോഓപ്പറേഷൻ. ആ നിലയിൽ ചെയ്ത ഒരാളെയാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് പരിചയപ്പെട്ടത്, ഇറോം ശർമ്മിള. മാതൃഭൂമിയിൽ ഒരു ഫീച്ചർ വന്നിരുന്നു. അതല്ലാതെ പാഠഭേദം എന്ന പുസ്തകത്തിലും അവളെക്കുറിച്ച് ഈ അടുത്തിറങ്ങിയ പുസ്തകത്തിൽ ഇറോം ശർമ്മിള, അവള് ഈ 10 വർഷമായി നിരാഹാരം കിടക്കുകയാണ്. മണിപ്പൂരിലുള്ള അവിടുത്തെ സൈനിക മേധാവിത്വം അവരുടെ കിരാത വാഴ്ചക്കെതിരെ എഴുത്തുകാരിയും കവയിത്രിയും ഒക്കെ അവൾ തൂലിക കൊണ്ട് മാത്രമല്ല അവൾ ചെയ്തത്, ഈ നിരാഹാരം വഴി 10 വർഷം അവൾ പല്ല് തേക്കുന്നത് വരെ ഉണങ്ങിയ എന്തോ ചാമപ്പൊടിയോ അങ്ങനെ എന്തൊക്കെയോ എടുത്തിട്ട്, കാരണം വെള്ളം കൊണ്ട് ഉപയോഗിച്ചാൽ ഒരു തുള്ളി വെള്ളം ഇറങ്ങിപ്പോയാലോ, പല്ല് തേക്കുമ്പോൾ മുഖം കഴുകുമ്പോൾ ഒരു തുള്ളി വെള്ളം ഇറങ്ങിപ്പോയാലോ, അതുപോലും ഇറക്കരുതെന്ന് പറഞ്ഞോ, അതുപോലെ 100% ആത്മാർത്ഥതയുള്ള നിരാഹാരം 10 വർഷമായി. ഇതൊരു അത്ഭുത പ്രതിഭാസമാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഇതിന് ഇടയ്ക്കിടയ്ക്ക് അവളെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഗ്ലൂക്കോസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടും കൂടിയായിരിക്കാം അവൾ നിലനിൽക്കുന്നത്. പക്ഷെ മനസ്സറിവോടെ ഒരു തുള്ളി വെള്ളം പോലും അവൾ കഴിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് വരം കിട്ടിയ സ്ത്രീകളുണ്ട്. അവരങ്ങനെ നോൺ കോഓപ്പറേഷൻ മെത്തേഡ് വഴി അനീതിക്കെതിരെ പോരാടാൻ പറ്റുന്നവർ അത് ചെയ്യണം, അല്ലെങ്കിൽ അത് തടയരുത്. അവരെ അഭിനന്ദിക്കാൻ നമ്മളൊക്കെ അവരുടെ പുറകിലുണ്ടാകണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ സോഷ്യൽ സാമൂഹ്യ രംഗത്ത് ചെയ്തിട്ടുള്ള നമുക്ക് ഞാൻ ചില പേരുകൾ എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒരുപാട് പേരുകൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടാകും. ഇപ്പൊ ഞാൻ പറയുന്ന പേരുകൾ വെറും ഒരു ഉദാഹരണമായിട്ട് എന്റെ ഓർമ്മയിൽ വന്നത്, ഞാൻ എന്നോട് തന്നെ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഓർമ്മയിൽ വന്ന് കുത്തിക്കുറിച്ചതാണ്. മദർ തെരേസയെ നമ്മൾ ഓർക്കുന്നു, കരുണയുടെ ഒരു ഭാഗം. ലൊരേറ്റ കോൺവെന്റിൽ ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിച്ചുകൊണ്ടിരുന്ന സിസ്റ്ററാണ്. ആൾക്ക് മടുത്തു, ഇത് എന്തൊരു പഠിപ്പിക്കലാണ്, ഷൂവും ടൈയും ഒക്കെ കെട്ടി വന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുത്ത് മാത്രം എന്റെ ജീവിതം ഹോമിക്കുകയോ. അതാണ് ഒരു ഉൾവിളി വന്നത്. അങ്ങനെയാണ് ഇറങ്ങി വന്ന് മദർ തെരേസയായി കൽക്കട്ട തെരുവുകളിൽ. ഞാൻ വിവരിക്കുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അവിടെ ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. മറ്റു അനീതിയുടെ മറ്റു മുഖങ്ങളില്ലേ, കരുണ കാണിക്കേണ്ട മറ്റു മുഖങ്ങളില്ലേ, അപ്പോൾ ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ മദർ തെരേസയോട് ചോദിച്ചപ്പോ മദർ തെരേസ പറഞ്ഞത്, കരുണയുടെ ഒരു വശമാണ് എനിക്ക് ചെയ്യാനായി ദൈവം എന്നെ നിയോഗിച്ചത്. കണ്ട, കരുണയുടെ ഒരു വശം. അപ്പോ ചിലപ്പോൾ ഒരു വശത്തേക്കാണ് വരം കിട്ടിയെങ്കിൽ അത് ചെയ്യുക. അപ്പൊ അത് പൂർണ്ണമല്ല, കരുണയുടെ ഭാഗം മുഴുവൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഇറങ്ങിയ മണ്ഡലത്തിലെ അത് 100% ആത്മാർത്ഥതയോടെ ചെയ്യാൻ സാധിച്ചു. അതാണ് നമ്മൾ മദർ തെരേസയെ ഇന്നും മാനിക്കുന്നത്. വേറൊരു ചോദ്യം നെഗറ്റീവായിട്ട് ചോദിക്കാവുന്നതുണ്ട്. ഒരു ബസ്സിൽ ഒരു ബസ് ഡ്രൈവർ വളരെ റാഷായിട്ട് ബസ് ഓടിച്ചുകൊണ്ട് പോകുന്നു. അതിന്റെ ബസ്സിൽ നിന്നിങ്ങനെ ആളുകൾ തെറിച്ചു വീണുകൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ മദർ തെരേസ ചെയ്യുന്നത് തെറിച്ചു വീഴുന്ന ഈ പേഷ്യൻസിന് അല്ലെങ്കിൽ ഈ രോഗികളെ എടുത്തുകൊണ്ട് പോയിട്ട് അവരെ ശുശ്രൂഷിക്കുന്നു. ഈ ബസ് ഡ്രൈവറെ നിർത്താൻ എന്തുകൊണ്ട് മദർ തെരേസ തയ്യാറാകുന്നില്ല? കാരണം വീണ്ടും വീണ്ടും രോഗികൾ വീണുകൊണ്ടിരിക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കൊണ്ടുപോയിട്ട് ഇതിങ്ങനെ ശുശ്രൂഷിക്ക മാത്രം ചെയ്യുമ്പോൾ അത് ശരിയായിട്ടുള്ള ഒരു അനീതിക്കെതിരെയുള്ള പോരാട്ടമാണോ എന്നൊരു ഹാർഷ് ക്രിറ്റിസിസം നിലവിലുണ്ട്. എങ്കിലും അന്നാരക്കണ്ണനും തന്നാലായത് ഒരുപക്ഷെ ആ ഡ്രൈവറെ നിർത്താനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെയ്യാവുന്ന കരുണ. അപ്പൊ അത്രയെങ്കിലും ഇപ്പൊ എനിക്ക് ചെയ്യാവുന്നത് ഏത് മണ്ഡലമാണ്, ഇതിനാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത്. ഓരോരുത്തർക്കും ആ മണ്ഡലം തെളിഞ്ഞു വരും, അതിലേക്ക് ഇറങ്ങാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഞാൻ ഫിലിം വേൾഡ്, അത് മാധ്യമരംഗം, സ്ത്രീക്ക് ഭാഷ പുരുഷൻ സൃഷ്ടിച്ചതാണ്, അത് സ്ത്രീക്ക് വഴങ്ങുന്നില്ല പലപ്പോഴും എന്നൊക്കെയുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്.
അപ്പോഴാണ് ഈ രൂപകങ്ങള് ഇമേജസ് അങ്ങനെ ഒരു മീഡിയ രംഗത്ത് അത് സ്ത്രീക്ക് കഴിവുള്ള രംഗമാണ്, സ്ത്രീക്ക് കയറി ഒരുപാട് നന്മ ചെയ്യാവുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തില് ഇപ്പോ സ്ത്രീകൾ കടന്നു വന്നു. ആദ്യം നമുക്ക് പുരുഷന്മാർ സ്ത്രീക്ക് വേണ്ടി വാദിക്കുന്ന നമ്മൾ ചില രംഗങ്ങൾ കണ്ടു. ഇപ്പൊ കെ ജി ജോർജിന്റെ ആദാമിന്റെ ഭാര്യയിൽ ഞാൻ പലപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, അദ്ദേഹം സ്ത്രീക്ക് വേണ്ടി വാദിക്കുന്ന ഒരു സിനിമയാണത്. അടൂർ ഗോപാലകൃഷ്ണന്റെ നാല് പെണ്ണുങ്ങളോ ഒരു ഒരു പെണ്ണും രണ്ടാണുമോ, അല്ലെങ്കിൽ അത്തരം ധാരാളം സിനിമകൾ വന്നു കഴിഞ്ഞു. ടി വി ചന്ദ്രൻ പല സിനിമകളും ഇറക്കി, അതിൽ ഒരു സുസനയൊക്കെ ഉണ്ട്. മധുർ ഭണ്ഡാർക്കർ പേജ് 3 എന്ന് പറഞ്ഞ സിനിമയിലൂടെയൊക്കെ സ്ത്രീക്ക് വേണ്ടി വാദിക്കുന്ന കുറെ നല്ല മനുഷ്യരുണ്ട്. പക്ഷെ പിന്നെ സ്ത്രീ തന്നെ ആ രംഗത്തെ കടന്നു വരികയാണ്. ആദ്യം സ്ത്രീ റോ പ്രോഡക്റ്റ് മാത്രമായിരുന്നു, അവൾ സംസ്കരിക്കപ്പെടേണ്ട പദാർത്ഥം മാത്രമായി നിന്നു. പിന്നീട് അവള് കൺസ്യൂമർ, അല്ലെങ്കിൽ അതോടുകൂടി തന്നെ അവൾ സീരിയൽ കാണുന്നവളും സിനിമ കാണുന്നവളും മാത്രമായി, ശ്രോതാവും കാഴ്ചക്കാരിയും മാത്രമായിട്ട് നിന്ന് ഇപ്പോൾ അവൾ പ്രൊഡ്യൂസറിന്റെ രംഗത്തേക്ക്, നമ്മൾ സാധാരണ പറയുന്ന ഒരു വാചകമാണ് ക്യാമറയുടെ മുന്നിൽ നിന്ന് പിന്നിലേക്കുള്ള മുന്നേറ്റം. അപ്പോൾ അങ്ങനെ പിന്നിലേക്ക് വന്ന് നമ്മൾ അഭിമാനപൂർ ഓർക്കുന്നുണ്ട്. നമ്മൾ രേവതിയെ ഓർക്കുന്നു, ദീപാമേത്തയെ ഓർക്കുന്നു, അപർണ സെന്നിനെ ഓർക്കുന്നു, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ദീദി ദാമോദരനെ ഓർക്കുന്നു, ബീനാ പോളിനെ ഓർക്കുന്നു. ഈ സ്ത്രീ ഈ രംഗത്തേക്ക് വരുമ്പോൾ ഒരുപാട് അസഭ്യം മാറി സഭ്യത വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു ദീപാമേത്ത തന്നെ ഫയർ എർത്ത് വാട്ടർ അതിലൊക്കെ, ഈ പ്രത്യേകിച്ച് ഫയറിലൊക്കെ സെക്സ് കൊണ്ടുവരുമ്പോൾ തന്നെ അതിനൊരു ഡിഗ്നിഫൈഡ് പോർട്രെയൽ ഓഫ് സെക്സ് എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് തന്നെ ഒരു മാന്യതയുള്ളതുപോലെ ഇപ്പോൾ ഈ സ്ത്രീ രംഗത്തേക്ക് വരുമ്പോൾ കുറെ കൂടി നന്മ അവിടെ വരുന്നതായിട്ട് നമുക്ക് കാണുമ്പോഴും സന്തോഷം തോന്നുന്നു. അതുപോലെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് അയ്യറിൽ അപർണ സെൻ ചെയ്തപ്പോൾ വയലൻസ് വിതൌട്ട് ബ്ലഡ് ഷെഡ്, രക്തച്ചൊരിച്ചിലില്ലാതെ വയലൻസിന്റെ തീവ്രത കാണിക്കാനൊക്കെ അവർക്ക് സാധിച്ചു. ഇമേജിന്റെ ആ ശക്തി മനസ്സിലാക്കി അതിലൂടെ മനുഷ്യ മനസ്സുകളിലേക്ക് കുരമ്പ് പോലെ കടന്നു ചെല്ലാനുള്ള ഒരു കഴിവൊക്കെ. അപ്പോൾ ധാരാളം പേര് ഈ രംഗത്തേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ ചെയ്യാൻ കഴിവുള്ളവർ അതിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന അഡ്വക്കേറ്റ് ആർ കെ ആശ ഒരു ഡോക്യുമെന്ററി എടുത്തത് കണ്ട് എനിക്ക് വളരെയേറെ അഭിമാനം തോന്നി. ഞാനന്ന് ആശയോട് പറയുകയായിരുന്നു, എന്തൊരു ക്ലാരിറ്റിയും എന്തൊരു സന്ദേശം ക്ലിയറാക്കുന്ന ഉള്ളിലേക്ക് ചെല്ലുന്ന വിധത്തിൽ അതിനെ ചില മേളകളിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയും ഞാൻ ഒരു സമ്മാനമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. ഒരു സ്ഥലത്ത് സമ്മാനം കിട്ടി, പിന്നത്തെ രംഗത്ത് അത് കിട്ടിയില്ലെന്ന് തോന്നുന്നു, എങ്കിലും അവിടേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നതിന് അഭിമാനാർഹമാണ്. അപ്പൊ അതിന് കഴിവുള്ളവർ ആ രംഗത്തേക്ക് ഇറങ്ങണം, അതിലൂടെ കുറെ നന്മ വിതയ്ക്കാനുണ്ട്. ഇതൊക്കെ സമൂഹ സംവിധാനത്തിൽ സ്ത്രീ ചെയ്യേണ്ട പല മണ്ഡലങ്ങളാണ്, അത് തിരിച്ചറിഞ്ഞ് അതിലേക്ക് കടന്നു വരിക എന്നുള്ളത്. ജേർണലിസ്റ്റ് നമുക്ക് വളരെ അഭിമാനത്തോടെ പറയാവുന്നതാണ്, ബുർക്ക ദത്ത് എന്ന് പറഞ്ഞ NDTV ആ ജേർണലിസ്റ്റ്, കാർഗിൽ വോർ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്തവൾ, മുംബൈ താജിലെ ബോംബ് എക്സ്പ്ലോഷൻ അവൾ 50 മണിക്കൂർ നിന്ന് അത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ത്രീരത്നമാണ്. അതുപോലെ US പ്രസിഡന്റ് നമ്മുടെ ഒബാമയുടെ ഇലക്ഷനൊക്കെ വളരെ ഒരു പുരുഷനേക്കാൾ നന്നായി എന്ന് വരെ പറയത്തക്ക വിധത്തിൽ. അപ്പൊ അങ്ങനെ അഭിമാനിക്കാവുന്ന സ്ത്രീരത്നങ്ങൾ ആ ഫീൽഡിലും കുറേശ്ശിയായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ശിവാനി ഭട്ട്നഗർ എന്ന് പറഞ്ഞ വഴിതെറ്റിയ ഒരു സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസിലെ ആ ജേർണലിസ്റ്റ് ഒരു റോങ് ട്രാക്കിലേക്ക് പോയത്. അപ്പൊ വഴി തെറ്റാൻ വഴുക്കലുള്ള പ്രദേശമാണ്, വഴുതലുള്ള പ്രദേശമാണ്, സ്ത്രീ വളരെ സൂക്ഷിച്ചും കാലുറപ്പിച്ചു നിൽക്കേണ്ടതാണ്. പക്ഷെ നിൽക്കാൻ അതിന് വരം കിട്ടിയവർ അതിലേക്ക് വരണം. ഇങ്ങനെ മണ്ഡലങ്ങൾ ധാരാളം കിടക്കുന്നു നമുക്ക് സമൂഹ സംവിധാനത്തിൽ. സ്ത്രീ പുരുഷന്റെ തോളോട് തോള് നിന്ന് ഇതുപോലെ ചെയ്യേണ്ടതുണ്ട്. ഇനി ലിറ്ററേച്ചറിലേക്ക് കടക്കുമ്പോൾ ആദ്യകാലങ്ങളിലെ സ്ത്രീക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഇബ്സൺ, ഹെൻറി ഇബ്സൺ, ഡോൾസ് ഹൗസ്, അന്ന് നോറ എന്ന് പറഞ്ഞ സ്ത്രീരത്നം, നോറ എന്ന സ്ത്രീരത്നം വാതിലടച്ചിറങ്ങിയപ്പോൾ ആ വാതിലടയ്ക്കുന്ന ശബ്ദം യൂറോപ്പിനെ മുഴുവൻ ഞെട്ടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. അതിനുശേഷം അസ്തിത്വ എന്ന് പറഞ്ഞ ആ ഹിന്ദി മൂവിയിലെ താബു ഇതുപോലെ ഇറങ്ങിപ്പോകുന്നുണ്ട്. ശരിക്കും ആ നോറയുടെ അതേ രംഗമാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ താബു ഇറങ്ങിപ്പോകുമ്പോൾ വരാനിരിക്കുന്ന മരുമകള് കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഒരു സ്ത്രീ ഒറ്റയ്ക്കല്ല ഇനി ഇറങ്ങുന്നത്, കൂടെ പുതിയ തലമുറയിലെ യുവതിയും കൂടെ കൂട്ടുണ്ട്. അവൾക്കും കുറച്ച് സ്വാതന്ത്ര്യ ബോധവും വ്യക്തിത്വ ബോധവും ഒക്കെ വന്നു തുടങ്ങി എന്നുള്ളതാണ്. ഗോവിന്ദ് നിഹലാനി ഹാർവെസ്റ്റ്, മഞ്ജുള പത്മനാഭന്റെ ഹാർവെസ്റ്റിലെ ഒരു ജയ എന്ന കഥാപാത്രം, അവളാണ് രാജ്യത്തിന്റെ തന്നെ രക്ഷകയായി മാറുന്നത്. സമയമില്ലാത്തത് കൊണ്ട് അതൊന്നും വിവരിക്കുന്നില്ല. പിന്നെ നമുക്ക് അഭിമാനിക്കാവുന്ന കമല സുരയ്യ, പി വത്സല, കെ ആർ മീര, സാറാ ജോസഫ്, അരുന്ധതി റോയ്, ഇപ്പോഴുള്ള ഒരു പുതിയ എഴുത്തുകാരി കലാകൗമുദിയിലെ ഒരു ചെറുകഥയൊക്കെ വായിച്ചിട്ട് ഞെട്ടിത്തെറിച്ചു പോയി നമ്മൾ, അശ്വതി ശശികുമാർ എന്ന് പറഞ്ഞ്. കുട്ടികൾ ചിന്തിക്കുന്നുണ്ട്, അവർ
സ്വാതന്ത്ര്യബോധത്തോടെ മുന്നോട്ട് വരുന്നുണ്ട്. സമൂഹ സംവിധാനത്തിൽ അവർക്ക് പങ്കുണ്ട്. ഇതിനൊക്കെ ഒരു ആവശ്യം സ്ത്രീകൾ ഒറ്റക്കെട്ടാവുക എന്നതാണ്. അവിടെയാണ് പരാജയം സംഭവിക്കുന്നത്. സ്ത്രീക്കും സ്ത്രീക്കും, ഞാൻ ശത്രു നക്കള് വാക്കുന്നു, ഞാൻ ഉപയോഗിക്കുന്നില്ല, സ്ത്രീക്കും സ്ത്രീക്കും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ എവിടെയോ സ്നേഹവും കുറഞ്ഞു പോകുന്നു, കൂട്ടായ്മയും കുറഞ്ഞു പോകുന്നു. അവര് അങ്ങനെ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. സ്ത്രീ വളരുന്നത് കാണുമ്പോൾ അഭിമാനത്തോടുകൂടി മറ്റൊരു സ്ത്രീ, അങ്ങനെയൊരു ലോകം വരാനായിട്ട് ഞാൻ ആകാംക്ഷയോടെ സന്തോഷത്തോടെ കാത്തിരിക്കുന്നു. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഞങ്ങളുടെ ഒരു സിസ്റ്ററിനെയും ഒരു വിദ്യാർത്ഥിനിയെയും കള്ളന്മാർ രണ്ടുപേര് തള്ളിയിട്ട് ആ സിസ്റ്ററിന്റെ ഇടത് കൈയും ഇടത്തുകാലും അറ്റുപോയ ഒരു സംഭവം. അന്ന് ഞങ്ങളുടെ ചാപ്ലൻ ആയ ഒരു പുരോഹിതൻ ചോദിച്ച ചോദ്യമാണ്, 10-20 സ്ത്രീകൾ ഉണ്ടായിരുന്നില്ലേ ആ കമ്പാർട്ട്മെന്റിലെ, ലേഡീസ് കമ്പാർട്ട്മെന്റിലെ, നിങ്ങൾ ഒറ്റക്കെട്ടായിരുന്നെങ്കിൽ ആ രണ്ട് കള്ളന്മാരെ തോൽപ്പിക്കാൻ നിഷ്പ്രയാസം കഴിയുമായിരുന്നില്ലേ? എന്തു പറ്റുന്നു നമുക്ക്? എന്തുകൊണ്ടാണ് നമ്മൾ ഒറ്റക്കെട്ടാവാത്തത്? ആന്ധ്രാപ്രദേശിൽ നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടിലും പറഞ്ഞു മദ്യനിരോധനത്തിന് അങ്ങനെ ഇറങ്ങിയ ആന്ധ്രാപ്രദേശിലെ ഒരു 3 കൊല്ലമാണ് സ്റ്റേറ്റിന്റെ സപ്ലൈ ഓഫ് ലിക്കറിനെതിരെ വാദിച്ചത്. അവസാനം അവർ നേടിയെടുക്കുകയും ചെയ്തു. അതേക്കുറിച്ച് അവരൊരു സിനിമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പ്രാക്ടിക്കലായി അവർ ചെയ്ത കാര്യം. ഇതൊക്കെ സ്ത്രീകൾക്ക് സാധിക്കും ഈ നീതിക്ക് വേണ്ടി ചെയ്യാൻ. അബലയാണ് എന്നൊക്കെയുള്ള ആ ഒരു കോൺസെപ്റ്റ് തന്നെ മാറ്റിയെടുത്തിട്ട് 100% ഡെഡിക്കേറ്റഡ് ആവണം സ്ത്രീകൾ. എനിക്ക് ചിലപ്പോൾ സങ്കടം തോന്നിയിട്ടുണ്ട്, പാസ്പോർട്ട് ഓഫീസിലെ റിസർവേഷൻ കൗണ്ടറിൽ കാലിക്കറ്റിൽ പ്രത്യേകിച്ച് അവിടെ ഇരിക്കുന്ന സ്ത്രീയുടെ ഭാഗത്ത് വളരെ വീഴ്ച ജോലിക്ക്. ചിലപ്പോൾ ഞാൻ തന്നെ എന്റെ അടുത്തിരിക്കുന്ന പുരുഷനോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ആ സ്ത്രീയുടെ അടുക്ക് വിളിക്കാതിരുന്നാൽ മതിയായിരുന്നു, കാരണം അവിടുത്തെ സ്ലോനെസ്, അവിടുത്തെ തെറ്റുകൾ ചിലപ്പോൾ സങ്കടം വരാറുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സ്ത്രീകൾ? അതേസമയം ഞാൻ അഭിമാനത്തോടെ ആ ദൂരദർശനിലെ കൂട്ടുകാരി ചെയ്യുന്ന ബീന മാഡം എന്ത് ചുറുചുറുക്കിലാണ് ഓടി നടന്ന് ചെയ്യുന്നത്, പുരുഷനോ സ്ത്രീയോ ഒന്നും വ്യത്യാസമില്ലാത്ത വിധത്തിൽ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്, ഒരു വുമൺ നമ്മൾ എഴുതിയാൽ അതിലൊരു മാനുണ്ട്. മാൻ എഴുതിയ വുമൺ കാണുന്നില്ല. എല്ലാ പുരുഷനിലും സ്ത്രീയുണ്ട്, എല്ലാ സ്ത്രീയിലും പുരുഷനുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ച്, അതായത് ഒരു സ്ത്രീയിലെ പുരുഷൻ സടകുടഞ്ഞ് എണീക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. അതിന്റെ ശതമാനങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ എന്നിലെ സ്ത്രീ ഉണരണം, അത് സ്ത്രീ ഉണരണം. ചില സന്ദർഭങ്ങളിൽ എന്നിലെ പുരുഷൻ ഉണരണം. ആ പുരുഷൻ ഉണരേണ്ടത് എത്രമാത്രം ഉണരണം? ആ സമയത്ത് ഗർജിക്കുന്നിടത്ത് ഗർജിക്കാനും, കുരയ്ക്കുന്ന പട്ടിയാകണമെങ്കിൽ കുരയ്ക്കുന്ന പട്ടിയാകാൻ ഒരു സ്ത്രീ തയ്യാറാകണം, കുരയ്ക്കുന്ന നായയാകണമെങ്കിൽ നായയാകാനും. അപ്പോൾ ഈ സ്ത്രീയിലുള്ള പുരുഷൻ സടകുടഞ്ഞ് എണീക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. അങ്ങനെ എണീക്കുകയാണെങ്കിൽ ഒരു സ്ത്രീ തന്നെ ബാലൻസ്ഡ് ആയിട്ട് വളരെ എംപവേർഡ് വുമണായി മാറും. ഒരു പുരുഷനിലും സ്ത്രീയുമുണ്ട്, പുരുഷനുമുണ്ട്. അവനിലെ പുരുഷൻ ഉണർന്നെണീറ്റതുപോലെ ചില സന്ദർഭങ്ങളിൽ അവനിലെ സ്ത്രീ സടകുടഞ്ഞ് എണീക്കണം. എത്ര ശതമാനം എപ്പോഴൊക്കെ എന്ന് വിവേകപൂർവ്വം അവൻ മനസ്സിലാക്കണം. അങ്ങനെ അവനവനിൽ തന്നെ ബാലൻസ്ഡ് ആയിട്ട് ഈ സ്ത്രീ പുരുഷ സമത്വം വന്നാൽ തന്നെ എംപവേർഡ് മാനും എംപവേർഡ് വുമണും ഉണ്ടാകും. അവർ തോളോട് തോള് നിൽക്കുമ്പോൾ ഈ സമൂഹത്തിൽ നല്ലൊരു നീതിയുടെ സംവിധാനം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് 1-2 കാര്യങ്ങൾ പറയാനുള്ളത് ഞാൻ ചുരുക്കമാണ്. എനിക്ക് എന്താണ് ഡെഡ് ലിമിറ്റ് കിട്ടിക്കഴിഞ്ഞു, എന്നിട്ടും ഞാൻ അല്പസമയം എടുത്തതാണ്. എനിക്ക് ഇവിടെ പറയാനുള്ളൊരു സങ്കടം ഞാൻ പറയുന്നത്, ഞങ്ങളുടെ CMC കോൺവെന്റിലെ 5000 സിസ്റ്റേഴ്സ് ഉണ്ട്. അതിലൊരു 1000 പേരൊക്കെ വേണമെങ്കിൽ മിഷനിലുണ്ടായിരിക്കും. ഈ കേരളത്തിൽ തന്നെ, നമ്മുടെ തന്നെ നാട്ടില് ഈ 14,000 സിസ്റ്റേഴ്സ്, അതുപോലെ മറ്റ് കോൺഗ്രിഗേഷനിലുണ്ട് 5,000-4,000 സിസ്റ്റേഴ്സ്. ഇത്തരം സ്ത്രീരത്നങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എന്ത് നന്മയാണ് തൃശ്ശൂരിനുണ്ടാകുന്നത്? ഞാൻ കുറ്റം പറയുകയല്ല, കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്, കുറെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ഞാനും ചെയ്തിരുന്നു 27 വർഷം. പക്ഷെ അത് മതിയോ? ഈ സ്ത്രീരത്നങ്ങളൊക്കെ ഇങ്ങനെ കെട്ടപ്പെട്ട് മതിലിനകത്ത് ഇരുന്നിട്ട് ഞാൻ കണ്ണീരോടുകൂടി പറയുന്നൊരു വാക്കാണ്, തേക്കടി ദുരന്തം ഉണ്ടായപ്പോൾ മണിക്കൂറുകളോളം TVയിലിരുന്ന് നോക്കിയിട്ട് അവിടെ ഞങ്ങളുടെ അടിമാലിയിലും അവിടെ ചുറ്റുവട്ടത്തുമുള്ള കോൺവെന്റുകളിലുള്ള ഒരു സിസ്റ്ററിനെയോ അല്ലെങ്കിൽ അവിടെയുള്ള ഒരു അച്ഛനെയോ ഞാൻ കണ്ടില്ല. എനിക്കും ഇറങ്ങാൻ പറ്റില്ലായിരുന്നു ഞാൻ മഠത്തിനകത്തായിരുന്നെങ്കിൽ. ഇങ്ങനെ കുറേ നന്മയുള്ള സ്ത്രീകൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നു. ഞാൻ മുസ്ലിം സമുദായത്തിൽ എനിക്ക് ആ വേദന ഉണ്ടായിരുന്നു, അത് മാറി. ഇപ്പൊ നിങ്ങളൊക്കെ പുറത്തിറങ്ങി തുടങ്ങി. ഇപ്പൊ ഇത് തന്നെ അതിനൊരു പ്രത്യക്ഷ ഉദാഹരണമല്ലേ, ഇങ്ങനെയുള്ള ഒരു സംവാദം തന്നെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്? എത്ര മദർ തെരേസമാരുണ്ടാകുന്നുണ്ട്, എത്ര ദയാബായിമാരുണ്ടാകുന്നുണ്ട്, എത്ര ഇറോം ശർമ്മളമാര് ഈ സ്ത്രീരത്നങ്ങൾക്കിടയിൽ നിന്നുണ്ടാകുന്നുണ്ട്. ജർമ്മനിയില് കഴിഞ്ഞ ആഴ്ച പോവാൻ സാധിച്ചു. അവിടെ ഒരു ജർമ്മൻ നണ്ണും
ഒരു കന്യാസ്ത്രീയും അവളുടെ ആത്മകഥ എഴുതിയിട്ടുണ്ട്, എന്തുകൊണ്ട് എന്നെ സഭ പുറത്താക്കി എന്ന് ചോദിച്ചിട്ട്. ഞാൻ വിചാരിക്കുകയാണ് ഈ ജർമ്മനിയിലും രക്ഷയില്ലേ ഈ കന്യാസ്ത്രീ ആയി കഴിഞ്ഞാല്. നമ്മൾ വിചാരിച്ചു അവിടെയൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടെന്ന്, അവിടെ പോലും ഇല്ലെന്ന് വിലപിക്കുന്ന ഒരു സിസ്റ്ററുടെ ആത്മകഥ അവിടെ ഇറങ്ങിയെന്ന് കേട്ടപ്പോൾ, ഞാനിപ്പോൾ ഇമെയിലിൽ കോണ്ടാക്ട് ഉണ്ട്, ആ സിസ്റ്റർ ഇപ്പൊ തിരക്കിലാണ് ഒരുപാട് സോഷ്യൽ പ്രവർത്തനമൊക്കെ ചെയ്തിട്ട്. അപ്പോ പല മണ്ഡലങ്ങളുണ്ട്. ഇനി ചിലർക്ക് എഴുത്തിലൂടെയായിരിക്കാം സമൂഹത്തെ ഉദ്ധരിക്കാനായിട്ട് കഴിയുക, ചിലർക്ക് പ്രസംഗത്തിലൂടെയായിരിക്കാം, അതിലൂടെയൊക്കെ ഏതൊക്കെ വിധത്തിലാണ്. ചിലപ്പോൾ നല്ലൊരു വീട്ടമ്മയായിട്ട് നല്ല കുഞ്ഞുങ്ങളെ എന്താണ് വളർത്തിയെടുത്തിട്ട്, ചിലപ്പോൾ നല്ലൊരു അധ്യാപികയായിട്ട് നല്ല വിദ്യാർത്ഥിനികളെ പുതിയ തലമുറയെ വാർത്തെടുത്തുകൊണ്ട് ചെയ്യാൻ സാധിക്കും. പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ സമയവും ഒരുപാട് പേർക്ക് ഇനിയും നല്ല കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് നിർത്തുന്നു, എല്ലാ നന്മയും ആശംസിച്ചുകൊണ്ട്. ബഹുമാനപ്പെട്ട ഈ വേദിയുടെ അധ്യക്ഷ, ഇതേപോലെ ഈ വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ട മഹിളാ രത്നമേ രക്തങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ശ്രോതാക്കളെ, ഞാൻ ചെങ്ങറയിൽ നിന്ന് വരുന്നു. എന്റെ പേര് സെലീന പ്രക്കാനം. ഞാനൊരു സാമൂഹിക പ്രവർത്തകയോ രാഷ്ട്രീയ പ്രവർത്തകയോ അല്ല. രണ്ടര വർഷക്കാലം കൊണ്ട് ചെങ്ങറ സമരഭൂമിയിൽ ഒരു കൂട്ടം ജനങ്ങളോടൊപ്പം ജീവിച്ച, അവരെ തൊട്ടറിഞ്ഞ ചില അനുഭവങ്ങൾ മാത്രമുള്ള സാധാരണക്കാരായ ഒരു സ്ത്രീ. ഇന്നിപ്പോൾ ഈ വേദിയിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇതേപോലെ അതിവിപുലമായ ഒരു ദിശ എക്സിബിഷൻ സഹിതം ഇതുപോലെ സാമൂഹിക പൊതുരംഗങ്ങളിൽ തങ്ങളുടെ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച അതിവിശിഷ്ടരായ അതിഥികളുടെ മുൻപാകെ സമൂഹ സംവിധാനത്തിൽ സ്ത്രീകളുടെ സ്ഥാനം എന്താണെന്ന് ഉള്ള അഭിപ്രായം ചെങ്ങറ സമരത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയേണ്ട ഒരു ഗതികേടിൽ ആണ് ഞാനിപ്പോൾ. കാരണം ഞാനൊരു അടിസ്ഥാന വർഗ ജനവിഭാഗത്തിലെ ഒരു സ്ത്രീയായി ജനിച്ചവളാണ്. ഇന്ന് എന്റെ സമൂഹത്തെക്കുറിച്ച് എനിക്ക് പറയുമ്പോൾ അടിസ്ഥാന ജനസമൂഹം പോലും ഇന്ന് സമൂഹത്തിന്റെ പൊതുധാരയിൽ എത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ എങ്ങനെ ഒരു സ്ത്രീയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുൻധാരയിൽ ഒരു സ്ത്രീയുടെ വ്യക്തിത്വം മുദ്ര പതിപ്പിക്കണമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഞാനത് പഠിച്ചിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മസങ്കടം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യ സ്വതന്ത്രമായി 6 പതിറ്റാണ്ട് കാലത്തിന് ശേഷവും അടിമത്ത ജനവിഭാഗം എന്ന് പറയുന്ന അധകൃത വർഗ ജനവിഭാഗം എന്നും സ്വന്തം അവകാശത്തിന് വേണ്ടി ഇന്ന് നെഞ്ചത്ത് വെടിയുണ്ട ഏറ്റുവാങ്ങിക്കുവാൻ കെട്ടിപ്പടുത്ത സ്വന്തം രാഷ്ട്രത്തോട് സ്വന്തം ഭരണകൂടത്തോട് വിലപേശുമ്പോൾ അവരുടെ ഉത്തരവ് ജാതിമത വർണ്ണ വ്യത്യാസമെന്നേ രാഷ്ട്രീയമെന്നേ കോൺഗ്രസ്സെന്നോ കമ്മ്യൂണിസമെന്നോ ഇല്ലാതെ കൊണ്ട് അടിസ്ഥാന വർഗ ജനവിഭാഗം പൊതുമേഖലയിൽ എത്തപ്പെടാൻ പാടില്ല, അവർ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ എത്തപ്പെടുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തുതീർപ്പ് കഴിഞ്ഞ മാസം 5ാം തീയതി നിങ്ങളുടെ മുൻപാകെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥം അവകാശം എന്താണെന്ന് ഞാനും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളും നിങ്ങളോട് ചോദിക്കുമ്പോൾ എനിക്ക് ഞാൻ വളർത്തിയ സമൂഹം, എന്റെ പൂർവികർ വളർത്തിയ സമൂഹം എനിക്കും എന്റെ സഹോദരങ്ങൾക്കും നൽകുന്ന പ്രത്യാഘാതം ഇതാണ്. അപ്പോൾ ഞാനൊരു സ്ത്രീയുടെ ഒരു മഹിളാ രക്തം എന്ന നിലയിൽ എന്റെ സ്ത്രീ സമൂഹത്തെ, അവരുടെ ശക്തിയെ, അവരുടെ യഥാർത്ഥ അവകാശത്തെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ അഭിപ്രായം പറയുമ്പോൾ എന്തായിരിക്കും എനിക്ക് കിട്ടുന്ന പ്രതികരണം എന്നെനിക്ക് അറിയാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, ഞാൻ കൂടുതലൊന്നും തന്നെ വിശദീകരിക്കുന്നില്ല. ഒരു സ്ത്രീയുടെ ജനനം മുതൽ അവളുടെ മരണം വരെ അവൾ ചെയ്തു കൂട്ടേണ്ട ദിനചര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഈ വേദിയിൽ ഇപ്പോൾ പ്രസംഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ ഭരണം തൊട്ടറിഞ്ഞവ സ്ത്രീ. ഇന്ന് ഒരു തെങ്ങിൽ കയറണമെങ്കിൽ സ്ലായ്പിന് പകരം ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെങ്ങിന്റെ മുകളിൽ കയറുകൊണ്ട് തേങ്ങയിട്ട് സ്വന്തം വീട്ടിൽ ചമ്മന്തി അരച്ച് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിയോഗിക്കപ്പെട്ട സ്ത്രീ. ആ സ്ഥാനത്ത് വരെ ഇന്ന് സ്ത്രീകൾ എത്തിച്ചേർന്നിരിക്കുന്നു. പിന്നെ എവിടെയാണ് സ്ത്രീയുടെ പോരായ്മ? ഇന്നത്തെ എല്ലാ ഉദ്യോഗ മേഖലകളിലും
സ്ത്രീകളുടെ പ്രാതിനിധ്യം അറിയിക്കുന്നുണ്ട്. പോലീസ് സംവിധാനങ്ങളിൽ, അതുപോലെ ഗവൺമെന്റ് തല സകല ഉദ്യോഗ രംഗങ്ങളിലും ഇന്ന് സ്ത്രീകളുടെ സ്ഥാനം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. അത് സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസിക, കലാകായിക സംസ്കാരങ്ങളിലൊക്കെ തന്നെ സ്ത്രീയുടെ പ്രാതിനിധ്യം തെളിയിച്ചു കഴിഞ്ഞു. പിന്നെ എവിടെയാണ് സ്ത്രീയുടെ പോരായ്മ? എന്റെ അറിവില്ലായ്മ കൊണ്ട് ഞാനൊന്ന് പറയട്ടെ, സ്ത്രീയുടെ പോരായ്മ എന്ന് പറയുന്നത്, ഇന്നൊരു സ്ത്രീ സ്വന്തം കുഞ്ഞിനെ അവളുടെ വയറ്റിൽ ഇട്ട് കഴിയുമ്പോൾ 10 മാസം കൊണ്ട് ചുമ്മിച്ചുമന്ന് നടന്ന് അവൾക്ക് പ്രസവിക്കാൻ സാധ്യമല്ല. ആ പേറ്റുമാവ് അറിയാൻ അവള് സന്നദ്ധയല്ല. പിന്നെന്ത് ചെയ്യണം? അത് കീറിമുറിച്ചെടുക്കണം. അത് കീറിമുറിച്ചെടുത്തതിന് ശേഷമോ സ്വന്തം മുലപ്പാൽ ഊട്ടിക്കണ്ട് സ്വന്തം മാതൃത്വം വിളിച്ചറിയിക്കുന്ന ആ ഒരു മുലപ്പാൽ കൊടുത്ത കുട്ടിയെ വളർത്തുവാൻ ആ മാതാവിന് സന്മനസ്സില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവളുടെ സൗന്ദര്യത്തിന് കോട്ടം സംഭവിക്കും. അവളുടെ ശരീര സൗന്ദര്യം സംരക്ഷിക്കപ്പെടണം. മുലപ്പാൽ കൊടുത്താൽ അവളുടെ ശരീര സൗന്ദര്യം നഷ്ടപ്പെടും. അപ്പോൾ എവിടെയാണ് പോരായ്മ? സ്വന്തം കുടുംബത്തിൽ തന്നെ. മാതൃപിതൃത്വത്തിന്റെ വ്യക്തിബന്ധങ്ങളുടെ രക്തബന്ധം അവിടെ വെച്ച് മുറിക്കപ്പെടുന്നു. പിന്നെ ആ സൃഷ്ടിക്കപ്പെട്ട മകൾ ഏത് രീതിയിൽ വളരണം? സ്വന്തം മാതാവിനെ വെറുത്തുകൊണ്ട്. ആദ്യം തന്നെ ആ കുട്ടി വളരുന്നത് സ്വന്തം മാതാവിനെ വെറുത്തുകൊണ്ട്. പിന്നെയാണ് ആ കുടുംബത്തിൽ നിന്നും ആ കുട്ടി സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. ആ വെറുപ്പ് സമൂഹത്തിന് അവൾ സംഭാവന ചെയ്യുന്നു. എവിടെയാണ് പ്രിയമുള്ളവരെ പോരായ്മ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റെങ്ങനെ നിന്നല്ല, നമ്മളുടെ കുടുംബങ്ങളിലുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ പോരായ്മയുടെ ആണിക്കല്ല്. ഒരുപക്ഷെ എന്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഞാനിത് പറയുന്നത്. അതുപോലെ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്, മൃഗങ്ങൾക്ക് ഞാൻ പറയുന്നു മൃഗങ്ങളെക്കാൾ കഷ്ടത്തിലാണ് എന്ന് പറഞ്ഞാൽ, മൃഗങ്ങൾ ഒരു പെൺമൃഗം പ്രസവിച്ചാൽ അതിന്റെ കുട്ടികളെ അതിന് മുലപ്പാലൂട്ടി വളർത്തി സ്വന്തം ഈര തേടാൻ വരെ പഠിപ്പിക്കും. പക്ഷെ ഇന്ന് അതല്ല ചെയ്യുന്നത്. പ്രസവിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിനെ എടുത്തു കൊടുക്കുന്നത് ആയയുടെ കൈവശം, ഹോം നേഴ്സിന്റെ കൈവശം. നിങ്ങൾ വളർത്തണം എന്റെ കുട്ടിയെ. അതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ദോഷം. അപ്പോൾ എവിടെയാണ് പോരായ്മ? ഈ പോരായ്മ കണ്ടെത്തിക്കൊണ്ട് വേണം സ്ത്രീ സമൂഹത്തെ യഥാർത്ഥ ഉന്നമനത്തിലേക്ക്, യഥാർത്ഥ അവകാശത്തിലേക്ക് ഇറക്കി തിരിക്കുവാൻ. ഞങ്ങളെ അംഗീകരിക്കൂ, പുരുഷന്മാർ ഞങ്ങളെ അംഗീകരിക്കൂ എന്ന് ഹോരഹോരം പ്രസംഗിക്കുകയല്ല വേണ്ടത്. നാടുനീളത്തിറങ്ങി ഞങ്ങളെ അംഗീകരിക്കൂ, ഞങ്ങളെ അംഗീകരിക്കൂ എന്ന് പറയുകയില്ല. അംഗീകരിക്കപ്പെടേണ്ട ഏത് വിധത്തിലാണെന്നുള്ളത് മാതൃകാപരമായി തെളിയിച്ചു കൊടുക്കുകയാണ് ഒരു സ്ത്രീയുടെ ദൗത്യം. ഒരു സമ്മേളനം കൂടി പിരിയുക മാത്രമല്ല ചെയ്യുന്നത്, ആ സമ്മേളനത്തിൽ കൂടി പറയുന്ന വാക്കുകൾ അതേപോലെ പ്രാവർത്തികമാക്കാൻ പൊതുരംഗങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലണം. അതാണ് യഥാർത്ഥ സ്ത്രീ. അവിടെയാണ് യഥാർത്ഥ സ്ത്രീയുടെ യഥാർത്ഥ അവകാശം, യഥാർത്ഥ ആത്മാർ സമർപ്പണം അവിടെയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വിശദീകരിക്കാനുണ്ട്. പക്ഷേ സമയത്തിന്റെ പോരായ്മ കൊണ്ടും അനേകം വിശിഷ്ട അതിഥികൾ ഇവിടെ ഈ വേദിയിൽ പ്രസംഗിക്കാനുള്ളത് കൊണ്ടും ഞാൻ കൂടുതലായി ഒന്നും തന്നെ ദീർഘിപ്പിക്കുന്നില്ല. അടിസ്ഥാന വർഗ ജനവിഭാഗത്തിന്റെ മോചനത്തിന് വേണ്ടി ബാബാ സാഹിബ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയിലൂടെ സംവരണ വ്യവസ്ഥയിൽ നേടിയെടുത്തിട്ടുള്ള യഥാർത്ഥ അവകാശങ്ങൾ എന്ന് സാധിക്കുമോ? ഇന്ന് ഈ ദിശ എക്സിബിഷനിൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള അള്ളാഹു ഈ ഭൂമിയും അതേപോലെ ഇതിലടങ്ങിയിരിക്കുന്ന ജീവജലവും വായുവും സൂര്യപ്രകാശവും മനുഷ്യനും ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീതത്തിന്റെ അതേ തുല്യ അവകാശം തന്നെ അടിസ്ഥാന വർഗ ജനവിഭാഗത്തിനും അത് വേണമെന്ന് ബാബാ സാഹിബ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയപ്പോൾ ഇവിടുത്തെ ചില സവർണ മേധാവികളുടെ യഥാർത്ഥ തനി നിറം കാണാൻ കഴിഞ്ഞു. അതാണ് ഇന്ന് നിങ്ങൾ 50 സെന്റിൽ മാത്രം ഒതുങ്ങിയാൽ മതി, അധകൃതവർഗ ജനവിഭാഗം 50 സെന്റിൽ മാത്രം ഒതുങ്ങിയാൽ മതി. കാരണം അവരൊരു കുടുംബത്തിൽ 2, 3, 4 മക്കളുണ്ട്. ആ 4 മക്കൾ വിവാഹം കഴിച്ചാൽ അവർ 4 കുടുംബങ്ങളായി മാറി. 10 സെന്റിൽ തന്നെ നീ തടച്ചിടണം. നിന്നെ 10 സെന്റിൽ തന്നെ ഞങ്ങൾ തടച്ചിടും. അതിന്റെ മേലിൽ 1 ഇഞ്ച് പോലും നിങ്ങൾ നോക്കണ്ട. ഇതാണ് അതിന്റെ യഥാർത്ഥ സ്ഥിതി. പക്ഷേ തളരില്ല. ഒന്നുകിൽ ഇത് ഒരു വെടിയുണ്ടയ്ക്ക് മുൻപിൽ പിടഞ്ഞു വീണ് മരിക്കുകയല്ലാതെ യഥാർത്ഥ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി മരണം വരെ പോരാടുവാൻ ഞാൻ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് എനിക്കിന്നിവിടെ 2 വാക്ക്
സംസാരിക്കാൻ വേദിയൊരുക്കി തന്ന ഈ ദിശാ സംഘാടകരോട് എന്റെയും സാധുജന വിമോചന സംയുക്ത വേദി എന്ന മഹാപ്രസ്ഥാനത്തിന്റെയും ചെങ്ങറ സമരഭൂമിയുടെയും പേരിലുള്ള നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും മനസ്സിനെ എന്റെ വാക്കുകൾ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിനയപൂർവ്വം ക്ഷമിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ബാബാ സാഹിബ് അംബേദ്കർ വിജയിക്കട്ടെ. ജയ് ഭീം. പ്രിയമുള്ളവരെ, വ്യത്യസ്ത മേഖലയിൽ നിന്നും എത്തിയിട്ടുള്ള സ്ത്രീരത്നങ്ങളെയാണ് നമ്മൾ കണ്ടത്. നമ്മുടെ സാംസ്കാരിക നഗരത്തില് സ്ത്രീ സ്വരങ്ങളുടെ ഇടിമുഴക്കം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാം സമുദായത്തിന്റെ ഒരു ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം എന്നുള്ളത് വളരെ സന്തോഷകരമായ സംഗതിയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഓരങ്ങളിലേക്കും അതുപോലെ തന്നെ അരികുകളിലും മാത്രം ജീവിക്കാൻ വിധിക്കപ്പെടുകയും അല്ലെങ്കിൽ അത് മാത്രമേ അവർക്ക് അവകാശമുള്ളൂ എന്ന് മാത്രം ഉറപ്പിക്കുന്ന മേലാള മെയിൻ സ്ട്രീം സമുദായത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ്, പ്രത്യേകിച്ച് സാംസ്കാരിക മണ്ഡലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സ്വരങ്ങൾ കേൾക്കുന്നത്. പക്ഷേ സംസാരിക്കുമ്പോൾ പലപ്പോഴും സ്വന്തം വികാരങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും പുരുഷ ശബ്ദങ്ങൾ തന്നെ ഇടയ്ക്ക് ആവർത്തിക്കപ്പെടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. കാരണം ഒരു വേദി സ്ത്രീക്ക് ഉണ്ടായി കിട്ടുക എന്നുള്ളത് വളരെ അപൂർവമായ സംഗതിയാണ്. ഇന്ന് ലോകബാങ്കിന്റെ അജണ്ടയായോ IMF വേൾഡ് ബാങ്കിന്റെയോ അല്ലെങ്കിൽ ഫോർഡിന്റെയോ അതല്ലെങ്കിൽ മെക്കാർത്തിയുടെയോ ഫണ്ടിന്റെയോ UN ഫണ്ടിന്റെ ഭാഗമായി ജെൻഡർ മെയിൻ സ്ട്രീം അജണ്ടകളുടെ ഒരു പാർട്ട് കമ്പാർട്ട്മെന്റായി വന്ന് ചേർന്നിട്ടുണ്ടെങ്കിലും സ്ത്രീയുടെ യഥാർത്ഥ സ്വരങ്ങൾ നമ്മളുടെ ചെങ്ങറയിൽ നിന്നെത്തിയ സലീനയെ പോലെയുള്ള സ്ത്രീകളുടെ പ്രത്യേകിച്ചും സ്വരങ്ങൾ തൃശൂരിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത് ഇത്തരം അപൂർവവേദികളിൽ മാത്രം കിട്ടുന്ന ഒരു അവസരമാണ്. ഈ അവസരങ്ങളിൽ ഏറ്റവും കൃത്യമായി സ്ത്രീ സ്വരങ്ങൾ കേൾക്കുന്നതിനൊപ്പം സ്ത്രീയുടെ ആവശ്യങ്ങളും സ്ത്രീയുടെ പ്രശ്നങ്ങളും തന്നെയാണ് സംസാരിക്കേണ്ടത്. കാരണം നേരത്തെ സംസാരിച്ച പ്രത്യേകിച്ച് മുഖ്യ പ്രഭാഷണം വിഷയം അവതരണം നടത്തിയ റസിയ ചാലക്കിൽ സംസാരിക്കുകയുണ്ടായി, സ്ത്രീ വിദ്യാഭ്യാസം ചെയ്യപ്പെട്ടാൽ സമൂഹം വിദ്യാഭ്യാസം ചെയ്യപ്പെടുന്നുവെന്ന്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസം ചെയ്യപ്പെടാത്തതിന്റെ അല്ലെങ്കിൽ സ്ത്രീ വിജ്ഞാനത്തിന്റെ പൊതുമണ്ഡലത്തിൽ എത്താത്തതിന്റെ അല്ലെങ്കിൽ സ്ത്രീ അറിയാത്തതിന്റെ ചില പ്രശ്നങ്ങൾ തന്നെയാണ് നമ്മൾ ഇത്തരം സംഘാടന അല്ലെങ്കിൽ ഇത്തരം സംഭാഷണ സംവാദ വേദികളിൽ കാണുന്നത്. കാരണം കാലം നഷ്ടപ്പെടുത്തിയ സ്ത്രീയിടങ്ങളെന്ന് നമ്മളോട് സംസാരിച്ച മോഡറേറ്ററും പറയുകയുണ്ടായി, കാലം ഒരുപാട് സ്ത്രീയിടങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ത്രീയിടങ്ങളെ തിരിച്ചു പിടിക്കുക എന്നതിന്റെ ഒരു പടിയായി തന്നെയാണ്, സ്റ്റെപ്പിംഗ് സ്റ്റോണായി തന്നെയാണ് ഞാൻ ഈ സമ്മേളനത്തെയും നോക്കിക്കാണുന്നത്. അങ്ങനെ നോക്കിക്കാണുന്ന ഈ സമ്മേളനത്തിൽ പലരുടെയും സംഭാഷണത്തിനിടയിൽ സ്ത്രീകളെ സ്ത്രീകളുടെ തന്നെ ശത്രുവായും അമ്മായമടക്കമുള്ള സ്ത്രീകൾ പലപ്പോഴും സ്ത്രീധനത്തിന് വേണ്ടിയും മറ്റു സംഗതികളിലും അല്ലെങ്കിൽ ശ്രീദേവിയെ പോലെയുള്ള സ്ത്രീകൾ പിമ്പുകളായും അതുപോലെ തന്നെ അമ്മ ദൈവങ്ങളായും എല്ലാ മേഖലകളിലും സ്ത്രീകളെ വില്ലത്തികളായി കണ്ടിട്ടുള്ള ചില സംഗതികൾ ഇവിടെ എടുത്തുകാട്ടി. അത് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു വേദിയല്ല നമ്മുടെ വേദിയെന്ന് ഞാൻ വിനയപൂർവ്വം പറയുകയാണ്. കാരണം ഒരു സമൂഹത്തിന്റെ പരിച്ഛേദമായി നിൽക്കുന്ന ഈ ഒരു സദസ്സിൽ നമ്മൾ എല്ലാ തരം ക്വാളിറ്റീസും ഡിസ്ക്വാളിറ്റീസും ഉള്ള മനുഷ്യരെ തന്നെ കാണും. അപ്പോൾ തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന സ്ത്രീകളിലും അത്തരം കുറവുകളും കൂടുതലുകളും ഉണ്ടാവും. ഒരു സ്ത്രീ കൊലപാതകിയാകുന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ കൊലപാതകിയാകുന്ന അതേ സാമൂഹ്യ സാഹചര്യത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ മാത്രം കുറ്റമല്ല സ്ത്രീ പിമ്പാവുക എന്നുള്ളതുകൊണ്ട്. പുരുഷന്മാരും പിമ്പുകൾ ധാരാളമുണ്ട്. കമ്പാരിറ്റീവ്ലി റേഷ്യോ കുറവാണ് സ്ത്രീകളുടെ എന്ന് നമ്മൾ ആശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാ മേഖലയിലേക്കും ഈ അഴിമതി അല്ലെങ്കിൽ കറപ്ഷൻ അല്ലെങ്കിൽ ചെളിയുടെ പാടുകൾ തെറിക്കുന്നതിന്റെ കൂട്ടത്തിൽ തെറിച്ചു പോയത് തന്നെയാണ്. എന്തുകൊണ്ട് നമ്മളുടെ അമ്മായിമ്മമാർ സ്ത്രീധനം ചോദിക്കുന്നു, സ്ത്രീകളെ പീഡിപ്പിക്കുന്നു? നമ്മളത് ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്ത്രീ ബസ്സിലെ സ്ത്രീ ഒരു കുട്ടിയെടുത്ത് വരുമ്പോൾ നമ്മൾ എണീറ്റ് സ്ഥലം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് അവിടെ അനങ്ങുന്നില്ല? സിസ്റ്റർ ജസ്മി പറഞ്ഞതുപോലെ ഒരു സ്ത്രീയെ ചവിട്ടി താഴെയിട്ടപ്പോഴും കൈയും കാലും മറ്റുപോയപ്പോഴും മറ്റ് 20+ വരുന്ന കമ്പാർട്ട്മെന്റിലെ സ്ത്രീകൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? എന്തെങ്കിലും ആരെങ്കിലും നമ്മളെ പ്രതികരിക്കാൻ പഠിപ്പിച്ചുവോ? അല്ലെങ്കിൽ നമ്മളെ അനുവദിച്ചുവോ? ശൂദ്രന്റെയും സ്ത്രീയുടെയും ചെവിയിൽ വേദം കേട്ട് കഴിഞ്ഞാൽ ഈയമുരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞൊരു പാരമ്പര്യം, ആർഷഭാരത പാരമ്പര്യം ഉണ്ടായിരുന്നു നമുക്ക്.
മാറുമറയ്ക്കാൻ അവകാശമുണ്ടായിരുന്നില്ല നമുക്ക്. നമ്മൾ പലയിടങ്ങളിലേക്കും ആരാധന ആലയങ്ങളുടെ നടുത്തളങ്ങളിലേക്ക് കയറി ചെല്ലുവാനുള്ള അവകാശം, ശ്രീകോവിലുകളിലേക്ക് കടന്നു ചെല്ലുവാനുള്ള അവകാശം ഇന്നും സ്ത്രീകൾക്കില്ല. ശബരിമല പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇന്നും സ്ത്രീകൾക്ക് കയറി ചെല്ലാൻ സാധിക്കുന്നില്ല. അപ്പോൾ എത്രയോ ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നു അറിവിന്റെ, അധികാരത്തിന്റെ, സന്തോഷത്തിന്റെ എല്ലാ ഇടങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ഒരു സ്ത്രീ വിഭാഗത്തിനോട് നിങ്ങൾ എന്തുകൊണ്ട് വലുതായില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഭരണാധികാരിയായില്ല, നിങ്ങൾ എന്തുകൊണ്ട് സ്ത്രീ സമൂഹത്തിന്റെ കെട്ട് അടിസ്ഥാനപരമായ നിർമ്മാണ പ്രക്രിയയിൽ നിങ്ങൾ എന്തുകൊണ്ട് അംഗമായില്ല, നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ പകരം എന്ത് ഞങ്ങൾക്ക് തന്നു, കൈകളിലും കാലുകളിലും വെലങ്ങളിട്ട് തന്നു. ശരിയാണ്, കമലാ സുരയ്യ പറഞ്ഞൊരു വാക്കുണ്ട്, അസ്വസ്ഥയായ ഒരു ഭാര്യ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ള റൈറ്റർ ആയതെന്ന്. അങ്ങനെ അസ്വസ്ഥതകളുടെ പടി പ്രശ്നങ്ങളും അല്ലെങ്കിൽ ചങ്ങലക്കെട്ടുകളും പൊളിച്ച് പുറത്തു വരാൻ സാധിച്ച, സൗകര്യമുണ്ടായ അപൂർവം ചില സ്ത്രീരത്നങ്ങൾ നമുക്ക് മാതൃകകളായിട്ട് കാണിക്കാം. ശരിയാണ്, കൽപ്പന ചൗള എത്തി, നമ്മുടെ ഇന്ദിരാഗാന്ധി എത്തി, സോണിയാഗാന്ധി എത്തി, സിസ്റ്റർ ജസ്മി എന്നൊരാൾ വന്നു. പക്ഷെ 5000-ലേറെ സിസ്റ്റർ ജസ്മിമാർ അവിടെ ഉണ്ട് എന്ന് സിസ്റ്റർ തന്നെ നമ്മളോട് പറയുന്നു. അപ്പോൾ ഇത്തരം ഒരുപാട് കാണാത്ത, ഇന്നും നമ്മൾ കാണാത്ത മൂടുപടങ്ങളുടെ പുറകിലുള്ള, മതിൽക്കെട്ടുകളുടെ പുറകിലുള്ള ധാരാളം സ്ത്രീകളുണ്ട്. കുടുംബം എന്ന മതിൽക്കെട്ട്, സമൂഹം എന്ന മറ്റൊരു മതിൽക്കെട്ട്. പത്രം വായിക്കുന്ന സംഗതി എടുത്ത് നിങ്ങൾ നോക്കൂ. പത്രം, കേരളത്തിന്റെ പത്രത്തിലെ പരസ്യം, കേരളത്തിലെ ഓരോ പുരുഷനും എണീക്കുന്നത്, മലയാളിയും എണീക്കുന്നത് രാവിലെ പത്രം വായിച്ചുകൊണ്ടും കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടുമാണ്. എത്ര സ്ത്രീകൾക്ക് ഇവിടെ ഇരുന്ന സ്ത്രീകൾക്ക് അത് സാധിക്കുന്നു? എനിക്ക് സാധിക്കാറില്ല. എന്റെ ജീവിതം അവസാനിക്കുന്ന സമയത്ത് ഇരുട്ട് വീണ് മക്കളും കുടുംബവും ഉറങ്ങിയതിനു ശേഷമായിരിക്കും ഞാൻ പത്രം വായിക്കുന്നുണ്ടാവുക. കാരണം അതുവരെ എനിക്ക് കുടുംബ ബാധ്യതയും മറ്റു ഉദ്യോഗ ബാധ്യതയും ഉണ്ട്. അത് കഴിഞ്ഞുള്ള സമയത്ത് മാത്രമേ എനിക്ക് പത്രം വായിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ കേരളത്തിലെ മലയാളിയുടെ ദിനചര്യ എന്ന് പറഞ്ഞ് ഘോഷിക്കുന്ന ഈ ദിനചര്യയിൽ, മലയാളി എന്ന സ്വപ്നയിൽ പകുതിയിലേറെ വരുന്ന സ്ത്രീകൾ എവിടെ? പത്രം വായിക്കാൻ എവിടെ അവർക്ക് സാധിക്കുന്നു? നമ്മൾ പല സംഗതികളും, കുപ്പിപ്പാല് കൊടുക്കുന്നു, ആയെ ഏൽപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന സംഗതി, എത്ര സ്ത്രീകൾ വരേണ്യ എലൈറ്റ് നിൽക്കുന്ന, സമൂഹത്തിന്റെ ക്രീം ലെയറിന് മുകളിൽ നിൽക്കുന്ന സ്ത്രീകൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. ഫാഷൻ പരേഡിൽ നടക്കുന്നത് വളരെ അപൂർവം സ്ത്രീകളാണ്. ഇത്തരം സംഗതികളെ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്ന ഈ സംഗതികൾ യഥാർത്ഥത്തിൽ സാമൂഹ്യ നിർമ്മാണ പ്രക്രിയയിൽ സ്ത്രീകൾക്കുള്ള മോശമായ പങ്ക് എന്ന ഒരു സംഗതിയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ നിർമ്മാണ പ്രക്രിയയിൽ, നമ്മളെ ചാനാർ ലഹള തൊട്ടുള്ള സംഗതികളിൽ, നിങ്ങൾക്കറിയോ കൊല്ലത്തൊരു ഗ്രാമമുണ്ട്, മുലവെട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രാമം. തിരുവിതാംകൂർ മഹാരാജാവ് മുലക്കച്ച ധരിച്ചതിന്, ധരിക്കുന്ന സ്ത്രീകളിൽ നിന്ന് കപ്പം ഈടാക്കിയിരുന്ന കാലഘട്ടത്തിൽ, ഒരു സ്ത്രീ മുലക്കച്ച ധരിച്ചപ്പോൾ പിരിക്കാൻ വന്ന കാര്യസ്ഥന് പൈസ കൊടുക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വലതുകരം കൊണ്ട് ഇടത് മുലവെട്ടി താലത്തിൽ വെച്ചുകൊടുത്തും പെടഞ്ഞു വീണ് മരിച്ചു. ഇന്നും ആ ഗ്രാമം അറിയപ്പെടുന്നത് മുലവെട്ടി എന്ന പേരിലാണ്. ഇങ്ങനെ സ്വയം ഉഹുദി ചെയ്തുകൊണ്ട്, സ്വയം ത്യാഗസന്നദ്ധതകൾ ഏറ്റുകൊണ്ട്, സ്വയം ഇത്തരം സംഗതികളിൽ ബലിയാടുകളായിക്കൊണ്ട്, രക്തസാക്ഷികളായിക്കൊണ്ട് പ്രവർത്തിച്ച മറ്റനേകം പേരില്ലാത്ത സ്ത്രീകളുടെ ഒരു വമ്പൻ ഒരു സമരത്തിന്റെയൊക്കെ ഭാഗമായാണ് ഇന്ന് നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത്. അതിന്റെ ഇടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. എല്ലാ സംഗതികളും ഏറ്റവും പരിപൂർണമായി ചെയ്യാൻ സാധിച്ചു നമുക്ക് വരില്ല. പല സ്ത്രീകളും ദുരുപയോഗം ചെയ്യുന്നുണ്ടാവാം, മറ്റു പുരുഷന്മാർ ചെയ്യുന്നതിന്റെ പോലെ തന്നെ. അത് മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സ്ത്രീ സമൂഹത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ ഒരു അപനിർമ്മാണം നടത്തുന്നു എന്നതുപോലെയുള്ള ഒരു ഡിസ്കഷൻ എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. മറ്റെല്ലാ മേഖലകളിലും ഇവരെല്ലാവരും സംസാരിച്ചതിന് വളരെ ബഹുമാനത്തോടെയും എല്ലാവിധ റിഗാർഡോടെയും ഞാൻ വിശ്വസിക്കുകയും ഞാനും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മേഖല തന്നെയാണ്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾ, കേരളത്തിലെ കുടുംബശ്രീകളിൽ നടക്കുന്ന സ്ത്രീകൾ, ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ മത അടയാളങ്ങൾ ഏറ്റവും അധികം പേറുന്ന സ്ത്രീകൾ, ഒരു മതമായാൽ ചന്ദനക്കുരി തൊട്ടുകൊണ്ട് ഹിന്ദു സ്ത്രീകൾ, തലയിൽ മുണ്ടിട്ടുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്ത്രീകൾ, ഈ അടയാളങ്ങൾ ചുമക്കുന്ന ആളുകളായി മാറുന്നു. ഒരു ജാഥ നടത്തട്ടെ, ജാഥയിലെ ബാനർ തൊഴിലാളികളായി മാറുന്ന സ്ത്രീകൾ, ഒരു പ്രസ്ഥാനത്തിന്റെ ബാനർ തൊഴിലാളികൾ, ഒരു പ്രസ്ഥാനത്തിന്റെ ജാഥ നടപ്പുകാർ, ഈ അവസ്ഥയിലാണ് സ്ത്രീകളെ ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കുടുംബശ്രീകൾ വോട്ട് ബാങ്കുകൾ, അതല്ലെങ്കിൽ ഇത്തരം ബോധന അല്ലെങ്കിൽ ഉദ്ബോധന അല്ലെങ്കിൽ എംപവർമെന്റ് സെമിനാറുകളിലെ സ്ഥിരം ശ്രോതാക്കൾ, ഞാൻ എന്നും പറയാറുണ്ട് ചേച്ചിമാരോട്, നിങ്ങൾ ഇവിടെ വന്ന് നല്ല സാരിയുടുത്ത് ഇത്തരം എല്ലാവിധ ഉദ്ബോധനങ്ങളും എംപവർമെന്റും കേട്ട് നിങ്ങൾ വീട്ടിൽ ചെന്ന് സാരി അഴിച്ച് അൾമാരിയിൽ വെക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ അവകാശങ്ങളും അൾമാരിയിൽ അടച്ചുവെച്ച് നൈറ്റി എന്ന നിശാവസ്ത്രം എന്ന പേരുള്ള പകൽ വസ്ത്രം എടുത്തിട്ട്
നിങ്ങളുടെ വളരെ സാധാരണപരമായ ജീവിതത്തിലേക്ക് പോകുന്നു. എല്ലാവിധ അവകാശ ബോധവും ഉണ്ട് എന്ന് തിരിച്ചറിവ് ഉണ്ടായിട്ട് പോലും അത് നടപ്പിലാക്കാൻ പറ്റാത്ത വളരെ അസ്വസ്ഥമായ ചങ്ങലക്കെട്ടുകൾക്കുള്ളിൽ കിടക്കുന്ന ഒരു വലിയ ശക്തി തന്നെയായാണ് സ്ത്രീകൾ ഇന്നും ഒതുങ്ങിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങൾക്ക് വേണ്ടി ഒരിക്കലും കാത്തു നിൽക്കാതെ കടന്നുപോകുന്ന ഭാഗ്യവാന്മാരായി മാറരുത് നമ്മൾ. ഇത് മാധവിക്കുട്ടി നാണി എന്ന കവിതയിൽ പറഞ്ഞൊരു വരിയാണ്. മാധവിക്കുട്ടി ഇസ്ലാം മതത്തെ ആശ്ലേഷിച്ചത് ഒരുപക്ഷെ അതിന്റെ ഏറ്റവും ഉന്നതമായ ആദർശങ്ങൾ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും. അവര് പറഞ്ഞൊരു വരിയാണ്, ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങൾ ഉത്തരങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കാതെ കടന്നുപോകുന്ന ഭാഗ്യവാന്മാരാവല്ലേ, നിങ്ങൾ തീർച്ചയായും അസ്വസ്ഥമാകുന്ന ആ ഉത്തരങ്ങൾ കണ്ടെത്തുകയും ആ ഉത്തരങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുകയും ആ വഴി സമൂഹത്തിന്റെ ചാലകശക്തിയാവുകയും അതിനുവേണ്ട ത്യാഗവും അതിനുവേണ്ട സാന്നിധ്യവും തകർക്കാനുള്ള സംഗതികൾ തകർത്തുകൊണ്ടും നിർമ്മാണ പ്രക്രിയ നടക്കണമെങ്കിൽ അവിടെ അപനിർമ്മാണം സാധിച്ചിരിക്കണം. എന്തെങ്കിലും അപനിർമ്മാണം നടന്നുകൊണ്ട് മാത്രമേ ഇപ്പോഴത്തെ നിർമ്മാണം ഉണ്ടാവുകയുള്ളൂ. ആ ഒരു സംഗതിയിലേക്കും കൂടി നമ്മളുടെ ശ്രദ്ധയും നമ്മളുടെ അറിവും തിരിച്ചറിവും ഉണ്ടാവേണ്ടതുണ്ട് എന്നതും കൂടിയാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗതി. തീർച്ചയായും നമ്മുടെ മുന്നിൽ വരുന്ന ഒരായിരം പ്രശ്നങ്ങളിൽ സ്ത്രീ പ്രശ്നങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താവുന്ന പ്രശ്നങ്ങളല്ല. സ്ത്രീക്കൊരു പ്രശ്നമുണ്ടാകുന്നുണ്ടെങ്കിൽ, സ്ത്രീക്കൊരു വിഷയമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ഈ സമൂഹത്തിന്റെ തന്നെ പ്രശ്നമാണ്. സമൂഹം ഉണ്ടാക്കിയെടുക്കുന്ന ഈ സാമൂഹ്യ സാഹചര്യമാണ് അവൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയാകണമെങ്കിൽ 9-ാം ക്ലാസ്സുകാരനായ കൂട്ടുകാരൻ അതിന് കാരണക്കാരനാകണമെങ്കിൽ, 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ 42-വയസ്സുകാരനായ ഒരു പുരുഷൻ അതിന് കാരണക്കാരനാകുന്നു. ഇത്തരം സംഗതികളെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു സ്ത്രീ അപമാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീക്കൊരു വിഷയമുണ്ടാകുന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീ പ്രശ്നവൽക്കരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാത്തിന്റെയും കാരണം ഈ സമൂഹത്തിന്റെ തന്നെ പല വ്യവസ്ഥകളുടെയും അതിന്റെ മേൽക്കോയ്മകളുടെയും പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ വ്യവസ്ഥകൾക്കെതിരെ, ഈ മേൽക്കോയ്മകൾക്കെതിരെ ഒരുമിച്ച് നിന്ന് പടപൊരുതാൻ സാധിക്കുന്ന വേദികൾ ഉണ്ടാക്കുകയാണ് നമ്മളുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തത്തിന്റെ ഇടയിൽ, നമ്മളുടെ മുന്നോട്ട് പോകലും കുത്തൊഴുക്കിനുമിടയിൽ പലതും തകർന്നു പോവാം. പോകണം, പോവാനുള്ളതെല്ലാം തന്നെ തകർത്തതിന് ശേഷം വീണ്ടും നദി ഒഴുകും. നദി എന്നും ഒഴുകിക്കൊണ്ടിരിക്കുക തന്നെ വേണം. ആ ഒഴുക്കിൽ എന്നും ജലം പുതുതായി തന്നെ വന്നുകൊണ്ടിരിക്കും. അത്തരം ഒരു ഒഴുക്ക്, ഒരൊറ്റക്കെട്ടായ ഒരു ഒഴുക്ക്, പല ഇടങ്ങളിൽ നിന്ന് വരുന്ന ചെറു സ്ട്രീംസ് എല്ലാം കൂടി ചേർന്നുകൊണ്ട്, അരുവികളെല്ലാം ചേർന്നുകൊണ്ട് ഒരു മഹാപ്രവാഹത്തിന്റെ ഒഴുക്ക് സാധ്യമാവട്ടെ എന്നും, ആ സാധ്യതയിലേക്കുള്ള ഒരു ഒഴുക്കായി തന്നെ ഇതിനെ കണ്ടുകൊണ്ട് ഈ സെമിനാറിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരങ്ങളെ, ദൈവത്തിന്റെ കരുണകടാക്ഷം നമ്മളിലേവരിലും വർഷിക്കുമാറാവട്ടെ. നിലവിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെ സംബന്ധിച്ച് വിഷയാവതരണത്തിലൂടെയും എന്റെ മുമ്പ് സംസാരിച്ച പ്രസംഗങ്ങളിലൂടെയും നമ്മൾ ഒരുപാട് മനസ്സിലാക്കുകയുണ്ടായി. ഇനി കൂടുതൽ എന്തെങ്കിലും പറയുക എന്നത് അസ്ഥാനത്താണ്. എന്നിരുന്നാലും എന്നെ ക്ഷണിച്ച സ്ഥിതിക്ക് ഞാൻ 2 വാക്ക് സംസാരിക്കുകയാണ്. ഉപഭോഗ സംസ്കാരത്തിന്റെ, കമ്പോള സംസ്കാരത്തിന്റെ, ആഗോളവൽക്കരണത്തിന്റെ, സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ ദുരവസ്ഥകൾ, ദൂഷ്യങ്ങൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം. അശ്ലീലതകളും അക്രമങ്ങളും അധാർമികതയും അസമത്വവും അനീതിയും അഴിമതിയുമാണ് നമുക്ക് സമൂഹത്തിലെവിടെയും കാണാൻ സാധിക്കുന്നത്. സദാചാര ലംഘനങ്ങളും സാമൂഹ്യ ദ്രോഹങ്ങളും സ്വാർത്ഥതയും സകലവിധ തിന്മകളും കൊടികുത്തി വാഴുകയാണിവിടെ. വർഗസംഘടനകളും വർഗീയ സംഘടനകളും ഉണ്ടിവിടെ. മതഭീകരതകളും മതേതര ഭീകരതകളും ഭരണകൂട ഭീകരതകളും ഉണ്ടിവിടെ. തിന്മകളുടെ വ്യാപനത്തിന്
മീഡിയകളും ഇൻഫർമേഷൻ ടെക്നോളജിയും വേണ്ടവണ്ണം സഹായം ചെയ്തു കൊടുക്കുന്നുമുണ്ട്. ആർത്തിയും ദൂർത്തും ദുരയും ദുർവ്യയവും ആഡംബരവും ആർഭാടവും അഹന്തയും അഹംഭാവവും സ്വാർത്ഥതയും ലാഭേച്ഛയുമാണ് മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മൂല്യങ്ങൾ മനുഷ്യന്റെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന വിലങ്ങുതടികളാണെന്ന് ചിത്രീകരിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അശ്ലീലതകൾ വ്യാപിക്കുന്നു, അസാൻമാർഗികതകൾ പെരുകുന്നു, മനുഷ്യത്വം മൃഗീയതയ്ക്ക് വഴിമാറുന്നു, കുടുംബ ബന്ധങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഒന്ന് രണ്ട് പ്രസംഗകർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കുടുംബ ബന്ധം തകർക്കുക എന്നതും മറ്റേത് അസാൻമാർഗികതയും പോലെ തന്നെ സാമ്രാജ്യത്വത്തിന്റെ അജണ്ടയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കുടുംബാന്തരീക്ഷത്തിലെ അസംതൃപ്തിയും അസമാധാനവും നിത്യേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. രാത്രികാലങ്ങളിൽ ബോധമില്ലാതെ വരുന്ന പുരുഷന്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന എത്രയോ സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. നാലുകാലിൽ പിതാവ് വരുമ്പോൾ വാതിലിന്റെ മൂലയിലോ കട്ടിലടിയിലോ ഒളിച്ചിരിക്കുന്ന എത്രയെത്ര മക്കളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതായത്, ഇടയുടെ സ്നേഹം എന്തെന്നറിയാത്ത സ്ത്രീകൾ, പിതാവിന്റെ ലാളന എന്തെന്നറിയാത്ത മക്കൾ, അയാളുടെ തന്നെ സാഹിത്യ സംഭാവനകളും ശാസ്ത്രീയ നേട്ടങ്ങളും സമൂഹത്തിന് ലഭിക്കുന്നില്ല. കാരണം, അയാൾ ചിന്തിക്കേണ്ടുന്ന ഒഴിവുവേളകളിലും രാത്രിവേളകളിലും അയാൾ വെള്ളത്തിലാണ് അല്ലെങ്കിൽ അബോധാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ മാത്രം കുട്ടികളെ പരിപാലിക്കേണ്ടുന്ന ഗതികേടിലാണ്. അവനോ അരക്ഷിതാവസ്ഥ കാരണവും മാനസിക സംഘർഷം കാരണവും കടക്കെണിയും മൂലം ഒറ്റക്കോ കൂട്ടായോ ആത്മഹത്യ ചെയ്യുന്നു. ഈ മദ്യപന്മാരിൽ മദ്യം വ്യഭിചാരത്തെക്കാളും മോഷണത്തെക്കാളും നികൃഷ്ടമാണ് എന്ന് പഠിപ്പിച്ച ഗാന്ധിജിയുടെ സിദ്ധാന്തക്കാരും മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് അധ്യാപനം നടത്തിയ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരും മദ്യം സകല തിന്മകളുടെയും മാതാവാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെന്ന് അവകാശപ്പെടുന്നവരുമുണ്ടെന്നതാണ് ഏറെ ഖേദകരമായ വസ്തുത. നമ്മുടെ സർക്കാരിന്റെ കുത്തഴിഞ്ഞ മദ്യം ദയം തന്നെയാണ് ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തെ ഈ ദുരവസ്ഥയിലേക്ക് കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുരാഷ്ട്ര കമ്പനികൾക്ക് വിദേശ മദ്യഷോപ്പുകൾ നടത്താൻ അനുമതി നൽകുന്നതിലൂടെ സർക്കാരിന് സാമ്പത്തിക ലാഭമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാരിന് വികസിത രാഷ്ട്രങ്ങളോട് വിധേയത്വവും സാമ്പത്തികാടിമത്വവുമാണുള്ളത്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന സങ്കല്പം തന്നെ നഷ്ടപ്പെട്ടുപോയി. റെസ്റ്റോറന്റ് ഫാമിലിയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള ഒരു താവളം മാത്രമാണ് ഇന്ന് വീടുകൾ. ഈ വീടുകളിൽ കൂടിയാലോചനയുടെയോ പരസ്പര ധാരണയുടെയോ കണിക പോലും കാണുന്നില്ല. വീടുകൾ വലുതായെങ്കിലും കുടുംബങ്ങൾ ന്യൂക്ലിയസ് കുടുംബങ്ങളായി മാറി. മാതാപിതാക്കൾ ചെലവ് മാത്രമുള്ള വരവില്ലാത്ത ശല്യങ്ങളും ശാപങ്ങളുമായി മാറി. മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വൃദ്ധസദനങ്ങളെയോ ഹോം നഴ്സുമാരെയോ സമീപിക്കേണ്ടി വന്നു. മാത്രമല്ല, ഡിസ്പോസിബിൾ സംസ്കാരത്തിന്റെ ഉടമകളായ നമ്മൾ മാതാപിതാക്കളെയും ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയാമെന്നായി. മക്കളെ സംരക്ഷിക്കൽ മാതാപിതാക്കൾക്ക് ഭാരമായി. മക്കൾക്ക് ഡേ കെയറുകൾ ശരണമായി. സ്നേഹം നൽകുന്നതിന് പകരം മിഠായികളും കളിക്കോപ്പുകളും നൽകിയാൽ മതിയെന്നായി. ചെറുപ്പത്തിൽ സ്നേഹം ലഭിക്കാത്ത മക്കൾ കൗമാരപ്രായമാകുമ്പോഴേക്ക് ഇത്തിരി സ്നേഹത്തിനു വേണ്ടി അലയുകയും അങ്ങനെ അവർ വഴിതെറ്റിയ പ്രണയങ്ങളിലും ചതിക്കുഴികളിലും പെൺവാണിഭങ്ങളിലും എത്തിപ്പെടുന്നു. ആൺകുട്ടികളാവട്ടെ കുറ്റകൃത്യങ്ങളിലും നീചവൃത്തികളിലും മദ്യത്തിലും മയക്കുമരുന്നിലും അടിപ്പെടുന്നു. ഇങ്ങനെ മാത്രവുമല്ല,
കുടുംബ ബന്ധങ്ങൾ തകർന്നു എന്ന് മാത്രമല്ല കുടുംബത്തിന്റെ ഓരോ സംഗതിയിലും നമ്മൾ കണ്ടുവരുന്നത് ആ ദമ്പതികൾ തമ്മിലുള്ള ബന്ധമാണ്. ദമ്പതികൾ തമ്മിൽ ഉള്ള ബന്ധത്തിനും പോറലേൽക്കുകയുണ്ടായി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കൂടിയാലോചനയുടെ അവസ്ഥയിലല്ലാതെ അവർ തമ്മിൽ അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, ബാധ്യതകൾ മറന്ന, പരസ്പരം സഹകരിക്കുവാൻ തയ്യാറാകാത്ത, വിശാലത കാണിക്കാത്ത ദമ്പതിമാർ, അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്ന് ഇത്തിരി പരിഗണന പോലും ലഭിക്കാത്ത അമ്മായി അമ്മമാർ, കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ഇത്തിരി സ്വാതന്ത്ര്യം ലഭിക്കാത്ത മരുമക്കൾ, സ്ത്രീധനത്തിന്റെ പേരിൽ നിത്യകന്യകളായി വീട്ടിലിരിക്കേണ്ടി വരുന്ന പെൺകുട്ടികൾ, അതുകൊണ്ട് തന്നെ കണ്ണുനീർ കുടിച്ചും വേദന തിന്നും തങ്ങളുടെ ജീവിതകാലം കഴിച്ചുകൂട്ടുന്ന മാതാപിതാക്കൾ, ഇതിന്റെ എല്ലാം ഫലമായി കുടുംബാന്തരീക്ഷത്തിലുണ്ടാകുന്ന അസ്വാരസ്യവും അസ്വസ്ഥതകളും മനോവിധയും അരക്ഷിതാവസ്ഥയും അസംതൃപ്തിയും, ഇതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുടുംബാന്തരീക്ഷം. യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ സംവിധാനം നടക്കേണ്ടത് കുടുംബാന്തരീക്ഷത്തിലാണ്. സ്നേഹവും സമാധാനവും സ്വാസ്ഥ്യവുമുള്ള കുടുംബാന്തരീക്ഷത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ മാനസികാരോഗ്യമുള്ള പൌരന്മാർ വാർത്തെടുക്കപ്പെടേണ്ടത്. മാനസികാരോഗ്യമുള്ള പൌരന്മാരിലൂടെ മാത്രമേ നാടിന്റെ വികസനം സാധ്യമാവുകയുള്ളൂ. ഈ സംഭവം യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ദിശാബോധം നൽകേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന സ്ത്രീകളാണ്. കാരണം സ്ത്രീ കുടുംബത്തിന്റെ നായികയാണ്. അവരെ ഏൽപ്പിച്ചത് അൽ മറത്തുർ ആയത്തിൻ ഫി ബൈത്തി സൗദിഹ മാലിഹി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്ത്രീ അവളുടെ ഭർത്താവിന്റെ വീടിന്റെയും അദ്ദേഹത്തിന്റെ ധനത്തിന്റെയും ഭരണാധികാരി എന്നാണ്. അതായത് സ്ത്രീ അവളുടെ വീടിന്റെയും ഭർത്താവിന്റെ ധനത്തിന്റെയും സൂക്ഷിപ്പുകാരിയാണ് എങ്കിൽ അവൾക്ക് മഹത്തായ സ്ഥാനമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമും നൽകിയിട്ടുള്ളത്. ഭർത്താവിന്റെ ധനം ആഡംബര വസ്തുക്കൾക്കും അതുപോലെ പൊങ്ങച്ചത്തിനും മഹന്തയ്ക്കും വേണ്ടി അവൾ ഉപയോഗിക്കുന്നുവെങ്കിൽ അവളെ അല്ലാഹു സുബ്ഹാനഹു തആല ഏൽപ്പിച്ച ഉത്തരവാദിത്തം അവൾ മറന്നുപോയിരിക്കുന്നു എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ സ്ത്രീ ഒരുപക്ഷെ പരാജയപ്പെട്ടു പോകുന്നത്. മാത്രവുമല്ല, അവളുടെ വീടിന്റെ അകത്തളത്തിൽ ടിവിയും കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുകളും വാഹനങ്ങളുമെല്ലാം അവളുടെ മക്കൾ ദുരുപയോഗം ചെയ്യുന്നുവെങ്കിൽ അത് ശ്രദ്ധിക്കാതെ കാലത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവളുടെ മക്കളെ നിയന്ത്രിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ അവൾ അവളുടെ വീക്ഷണത്തിൽ അല്ലെങ്കിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവളുടെ അകത്തളം അവളുടെ വീട് വ്യഭിചാരശാലയോ സിനിമാ തിയേറ്ററോ ആയി മാറുന്നത് അവൾ അറിയുന്നില്ല. വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും അതുപോലുള്ള ആഘോഷവേളകളിലും അവളുടെ വീടുകളിൽ നടക്കുന്ന പേക്കൂത്തുകളെ സംബന്ധിച്ച് അവൾ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ അവളുടെ ഉത്തരവാദിത്തം അവൾ മറന്നുപോയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു സ്ത്രീയിൽ നിന്നാണ്, നേരത്തെ നമ്മൾ പ്രസംഗത്തിൽ കേട്ടതുപോലെ, വിഷയാവതരണത്തിൽ കേട്ടതുപോലെ, ഒരു സ്ത്രീയിൽ നിന്നാണ് കുടുംബവും സമൂഹവും ഉടലെടുക്കുന്നത്. അതുകൊണ്ട് ആ സ്ത്രീയുടെ പ്രാധാന്യം, ആ കുടുംബാന്തരീക്ഷത്തിൽ ആ സ്ത്രീയുടെ പ്രാധാന്യം അവൾ തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം സമൂഹം സ്ത്രീകളെ പരമ്പരാഗതമായി അടിച്ചമർത്തി വച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നമ്മൾ പല പ്രസംഗങ്ങളിലും കേൾക്കുകയുണ്ടായി, മുമ്പ് തങ്ങളുടെ കോളേജുകളിൽ മുസ്ലിം പെൺകുട്ടികൾ ഇല്ലായിരുന്നു, ഇപ്പോൾ മുസ്ലിം പെൺകുട്ടികൾ ധാരാളമായി വരുന്നു എന്ന് നമ്മൾ കേൾക്കുകയുണ്ടായി. കുറെ കാലമായി മുസ്ലിം സമൂഹം മുസ്ലിം സ്ത്രീകളെ അടക്കി വരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മുസ്ലിം സ്ത്രീക്ക് അവളുടെ ശബ്ദം തന്നെ നഷ്ടപ്പെട്ടു പോയി. പല രംഗങ്ങളിലും അവൾ പിന്നാക്കം പോയി. എന്നാൽ ചരിത്രത്തിലെ ഇരുണ്ട യുഗം എന്നറിയപ്പെടുന്ന ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടെ അവൾക്ക് മഹത്തായ സ്ഥാനമാണ് ഇസ്ലാമിൽ നേടിക്കൊടുത്തത്. ജീവിക്കാനുള്ള അധികാരം നൽകി അവൾക്ക്. അതുപോലെ തന്നെ വിവാഹത്തിൽ അവളുടെ അനുവാദം ചോദിക്കൽ നിർബന്ധമായി. വിവാഹത്തിന് അവൾക്ക് പറ്റിയ ഇണയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി അവൾക്ക്. വിവാഹമോചനത്തിന് പുരുഷനൊരധികാരമുണ്ടെങ്കിൽ സ്ത്രീക്ക് തുടങ്ങിയ രണ്ട് അധികാരങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയുണ്ടായി. അതുപോലെ പുനർവിവാഹത്തിന് അവൾക്ക് അവകാശം നൽകി. സ്വത്ത് സമ്പാദിക്കുവാനും സ്വത്ത് വിനിമയം ചെയ്യുവാനുമുള്ള അവകാശം അവൾക്ക് നൽകുകയുണ്ടായി. വിദ്യാഭ്യാസിക്കാനും സ്വാതന്ത്ര്യം നൽകിയെന്നല്ല, വിദ്യാഭ്യസിക്കുക അവൾക്ക് നിർബന്ധമാക്കി. തൊഴിലെടുക്കാനും
ആരാധനാ സ്വാതന്ത്ര്യവും അവൾക്ക് നൽകുകയുണ്ടായി. ആദര ശുശ്രൂഷ രംഗത്തും അതുപോലെ തന്നെ യുദ്ധരംഗങ്ങളിലും അവൾക്ക് അവസരം നൽകുകയുണ്ടായി. സ്ത്രീയുടെ മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. മാതാവ്, ഭാര്യ, സഹോദരി, പുത്രി എന്നീ നിലകളിലെല്ലാം അവൾക്ക് ആദരണീയമായ സ്ഥാനങ്ങൾ നൽകി. സ്ത്രീകൾ ഉള്ളതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം ചുരുക്കി. പെരുന്നാൾ നമസ്കാരത്തിന്റെ ഖുതുബ സ്ത്രീകൾ കേട്ടിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി രണ്ടാമത് ആവർത്തിച്ച് പറഞ്ഞുകൊടുത്തു. ഇതായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ച സമൂഹം. ഇതാണ് ഖുർആന്റെ വിപ്ലവം. ഖുർആൻ സാധിച്ച വിപ്ലവം അതായിരുന്നു. പക്ഷേ ദീർഘകാലം ഈ അവസ്ഥ, ഈ പാരമ്പര്യം ദീർഘകാലം നിലനിൽക്കുകയുണ്ടായില്ല. പൗരോഹിത്യത്തിന്റെ കടന്നുകയറ്റത്തിലൂടെ വീണ്ടും സ്ത്രീ പിന്നാക്കം തള്ളപ്പെട്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീയുടെ യഥാർത്ഥ സ്ഥാനം അവൾക്ക് എത്തിച്ചു കൊടുക്കുക, അവൾക്ക് അറിയിച്ചു കൊടുക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാം അവളുടെ ഏത് സ്ഥാനത്തേക്കാണോ ഉയർത്തിയത് ആ സ്ഥാനത്തേക്ക് അവളെ കൈപിടിച്ചുയർത്തേണ്ട ഉത്തരവാദിത്വവും യഥാർത്ഥത്തിൽ നമുക്കാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവൾക്ക് ആ ദിശാബോധം നൽകിക്കൊടുക്കേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമാണ്. എന്നാൽ യൂറോപ്യൻ സമൂഹത്തിൽ ഉള്ളതുപോലെ ഫെമിനിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്നതുപോലെയുള്ള പുരുഷ സ്ത്രീ സമത്വവാദവും പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സ്പർദ്ധയല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം കാഴ്ചവെക്കുന്നത്. സംസ്കാരത്തിന്റെ സകല സീമകളും ലംഘിച്ചുകൊണ്ടുള്ള സ്ത്രീ പുരുഷ സമത്വവാദവും സ്ത്രീ സ്വതന്ത്രവാദവുമല്ല ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നത്. സ്ത്രീയും പുരുഷനും പങ്കാളിത്തത്തോടു കൂടി ജീവിക്കേണ്ടവരാണ്. അവർ തമ്മിൽ സ്പർദ്ധയോടെയല്ല ജീവിക്കേണ്ടത്, അവർ സഹകരണത്തോടു കൂടിയാണ് ജീവിക്കേണ്ടത് എന്നാണ് ഇസ്ലാം കാഴ്ചവെക്കുന്നത്. മാത്രവുമല്ല, പരിശുദ്ധ ഖുർആൻ സ്ത്രീയെയും പുരുഷനെയും സൗജ് എന്ന പദം കൊണ്ടാണ് പ്രയോഗിച്ചത്. സൗജ് എന്നാൽ ഇണ എന്നാണ് വാക്കർത്ഥം. വളരെ സുന്ദരമായ ഒരു പദമാണ്. അല്ലെങ്കിൽ ഭരിക്കുന്നവൻ ഭർത്താവ് എന്ന അർത്ഥത്തിലോ ഭരിക്കപ്പെടുന്നവൾ ഭാര്യ എന്ന അർത്ഥത്തിലോ ഉള്ള ഒരു പദപ്രയോഗമല്ല സൗജ് എന്ന പദപ്രയോഗമാണ് ഇസ്ലാം കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ സ്ത്രീയും പുരുഷനും വസ്ത്രത്തെ പോലെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഉപമിക്കുകയുണ്ടായി. മാത്രവുമല്ല, അവർക്ക് അവകാശങ്ങളുള്ളതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളുമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ മഹത്തായ സ്ഥാനമാണ് സ്ത്രീക്ക് ഇസ്ലാമിൽ നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സ്ഥാനം, അവളുടെ സ്ഥാനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൾ എവിടെയാണോ ഇരിക്കേണ്ടത് ആ സ്ഥാനം അവൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് നേരത്തെ നമ്മൾ കേട്ടതുപോലെ സമൂഹത്തിലും വിവിധ രംഗങ്ങളിലും അവൾ എത്രത്തോളം ഉയർന്നു നിൽക്കണമെന്ന് അവളാണ് തീരുമാനിക്കേണ്ടത്. അവളുടെ പുരുഷൻ, അവരിൽ നേരത്തെ നമ്മൾ കേട്ടതുപോലെ അവളുടെ പുരുഷൻ ഉണർന്നെണീക്കണമെങ്കിൽ അവൾ ആ പുരുഷൻ ഉണർന്നെണീക്കണം. എന്നിട്ട് ആർജവത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി ഈ സമൂഹത്തിലെ അനീതികൾക്കും അഴിമതികൾക്കും അസമത്വങ്ങൾക്കുമെതിരെ ആർജവത്തോടുകൂടി പ്രതികരിക്കാൻ സാധിക്കേണ്ടതുണ്ട്, പ്രതിഷേധിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ സമൂഹത്തിലെ നീതി നിഷേധിക്കപ്പെട്ട, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത, ഒന്ന് തലതാഴ്ത്താനിടമില്ലാത്ത അസമത്വങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പേനയെടുക്കാൻ, ശബ്ദമുയർത്താൻ ഞാനും നിങ്ങളും തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്തുകൊണ്ട് ആർജവത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി മുന്നോട്ട് വന്ന ഒരുപാടൊരുപാട് സ്ത്രീരത്നങ്ങളെ സംബന്ധിച്ച്, മഹിളാരത്നങ്ങളെ സംബന്ധിച്ച് മുൻകഴിഞ്ഞ പ്രസംഗങ്ങളിലെല്ലാം പറഞ്ഞതുകൊണ്ട് ഇനിയും ഞാനത് ആവർത്തിച്ച് പറയുന്നില്ല. ഒരുപാടൊരുപാട് പേരുകൾ നമുക്കെടുത്തു പറയുവാനുണ്ട്. അവരെല്ലാം തന്നെ ഒരുപക്ഷെ നമ്മുടെ കൂടെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇടം നേടിയവരുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ നമ്മൾ കേട്ടതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണത്തിൽ 50% സംവരണം സ്ത്രീക്ക് എന്ന നിയമം പ്രാബല്യത്തിൽ വന്നാൽ അവിടെ നമ്മൾ ഒന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അവിടെയും കേവലം റബ്ബർ സ്റ്റാമ്പുകളായി പോകാതെ, പിൻസീറ്റ് ഡ്രൈവിംഗ് മാത്രം ചെയ്യാതെ, നമ്മൾ സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ലൗ ജിഹാദ് എന്ന പേരിൽ, മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ മാളത്തിൽ നിന്ന് പുറത്തെടുത്ത് ടോർച്ചടിച്ചു നോക്കുമ്പോൾ 10, 18 യുവതികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനു ശേഷം സൈനൈഡ് കൊടുത്ത് അതിദാരുണമായി കൊന്ന മോഹൻകുമാറുമാരെയും ആനന്ദുമാരുമാരെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ മതങ്ങളുടെ കാര്യത്തിലല്ല യഥാർത്ഥത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് എന്നതിന് തെളിവാണത്. കാരണം സമൂഹത്തിൽ നിന്ന് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. മൂല്യച്യുതിയും സദാചാര ലംഘനവുമാണ് മനുഷ്യത്തെ ജാതി വ്യത്യാസമില്ലാതെ മതവ്യത്യാസമില്ലാതെ ഇത്തരം ആഭാസങ്ങൾക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അന്വേഷണത്തിൽ നിന്ന് പലരുടെയും മുഖം മൂടികൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാറ്റം വരുത്തേണ്ടതുണ്ട് ഇവിടെ. മാറ്റം സംഭവിക്കാൻ സാധിക്കും ഇവിടെ. കാരണം പല സംഗതികളും ഇവിടെ മാറിയിട്ടുണ്ട്. ലോകത്ത് ഒരുപാട് തെളിവുകളുണ്ട്. നമുക്കറിയാം പല പൌരാണിക സംസ്കാരങ്ങളിലും പല നാഗരികതകളിലും സ്ത്രീകൾക്ക് ഇത്ര പോലും അവകാശമോ സ്വാതന്ത്ര്യമോ ഉണ്ടായിരുന്നില്ല എന്ന് ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പൌരാണിക ബാബിലോണിയൻ സംസ്കാരത്തിൽ സ്ത്രീ വിവാഹപ്രായമെത്തിയാൽ അവളെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഭാര്യ ഭർത്താവിനെ വേണ്ടെന്ന് വെച്ചാൽ അവളെ മുക്കിക്കൊല്ലാനുള്ള അധികാരമുണ്ടായിരുന്നു പുരുഷന്. അതുപോലെ തന്നെ ചരിത്രത്തിന്റെ ഏറ്റവും നല്ല സുവർണ്ണ നാഗരികത എന്നറിയപ്പെടുന്ന ഗ്രീക്ക് സംസ്കാരത്തിൽ പെൺകുട്ടിയുടെ പിതാവിന് പണം നൽകിക്കൊണ്ട് അവളെ വിലക്ക് വാങ്ങുന്നതിനാണ് വിവാഹം എന്ന് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ റോമൻ സംസ്കാരത്തിൽ പിതാവിന് പെൺകുട്ടിയെ കൊല്ലാനോ വിൽക്കാനോ ഉള്ള അധികാരമുണ്ടായിരുന്നു. പേർഷ്യൻ സംസ്കാരത്തിലാവട്ടെ സഹോദരൻ സഹോദരിയെ, പിതാവിന് പുത്രിയെ, മകന് മാതാവിനെ വിവാഹം കഴിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നു. അത്തരം പേക്കൂത്തുകളായിരുന്നു ആ കാലഘട്ടത്തിൽ നടന്നത്. അറേബ്യൻ സംസ്കാരത്തിലാകട്ടെ പെൺകുട്ടികളുണ്ടാകുന്നത് അപമാനവും അഹിതവുമായി കരുതുകയും അവരെ ജീവനോടെ കുഴിച്ചു മുടപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത്തരം സംസ്കാരങ്ങളെല്ലാം തന്നെ, ഇത്തരം ദുരവസ്ഥകളെല്ലാം തന്നെ സമൂഹത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചു ലോകത്തിന്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നാലും ഒരുപാട് അധാർമിക പ്രവർത്തനങ്ങൾ, അസമത്വ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ നമ്മൾ കേട്ടതുപോലെ ജാതീയത, സതി, ഐത്തം, അതുപോലെ ജന്മികുടിയാൻ വ്യവസ്ഥ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ സ്ത്രീകൾക്ക് മാറമറക്കാൻ പറ്റാത്ത അവസ്ഥ പോലും ഉണ്ടായിരുന്നു ഇവിടെ. അതെല്ലാം മാറ്റിയെടുക്കാൻ നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദുരവസ്ഥയും മാറ്റിയെടുക്കാൻ സാധിക്കും നമുക്ക്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആർജവം കാണിക്കണം, നമ്മൾ തന്റെ ഇടം കാണിക്കണം. ആർജവത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയും മാതൃത്വത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നല്ല മക്കളെ വളർത്തിയെടുക്കുകയും നല്ല സമൂഹത്തിന്റെ സൃഷ്ടി സമുദ്ധാരണം നടക്കുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സാധിക്കും. ഓരോരുത്തർക്കാവുന്ന മാർഗേണ, ഓരോരുത്തർക്കാവുന്ന രൂപത്തിൽ സമൂഹത്തിന്റെ സംവിധാനത്തിന്, സമൂഹത്തിന്റെ പുനഃസൃഷ്ടിക്ക് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിലെ ഓരോ വ്യക്തികളും സന്നദ്ധരാകുകയാണെങ്കിൽ ആർജവത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ കൂടെ അണിചേരുവാൻ ഞാനും നിങ്ങളും തയ്യാറാകേണ്ടതുണ്ട്. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതിന് ദൈവം തമ്പുരാൻ നമുക്ക് സഹായം നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ പ്രവർത്തിക്കാൻ, സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് കൂടുതൽ പ്രവർത്തിക്കാൻ ദൈവം തമ്പുരാൻ നമുക്ക് ആരോഗ്യവും മനസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിന ആദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദൈവാനുഗ്രഹത്താൽ നമ്മുടെ സെമിനാറിന്റെ സമാപന ചടങ്ങിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട അവതരണങ്ങളും എല്ലാം ഒന്നിനൊന്ന് നിലവാരം പുലർത്തിയിരുന്നു എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് നീട്ടിക്കൊണ്ടുപോകാതെ ഇതിന്റെ കൺക്ലൂഷൻ എന്റെ പ്രിയപ്പെട്ടവരോട് അത് നിർവഹിച്ചുകൊണ്ട് പറയാനുള്ളത്, ദൈവത്തിന്റെ സൃഷ്ടികളായ നാം എല്ലാവരും ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവരല്ല. എല്ലാ മനുഷ്യരെയും ദൈവം ഒന്നായി കാണുന്നു. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം തന്നെ, യാ അയ്യുഹന്നാസ് ഇന്ന ഖലഖനാകും മിൻ ദക്കരിം വ ഉൻസ വജഅൽനാകും ശുഉബം വ ഖബായില ലിതആറഫു ഇന്ന അക്റമകും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. നിങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടി വിവിധ ഗോത്രങ്ങളും പാർട്ടികളും വർഗങ്ങളുമൊക്കെയാക്കി. എന്നാൽ നിങ്ങളിൽ ദൈവത്തിങ്കൽ ഏറ്റവും സ്വീകാര്യയോഗ്യൻ നിങ്ങളിൽ ദൈവത്തെ ഭയപ്പെടുന്നവൻ മാത്രമാണ്. എന്റെ സഹോദരി സലീന പ്രക്കാനം ഇവിടെ പറഞ്ഞ അടിച്ചമർത്തപ്പെട്ട സമൂഹം എന്ന ഒരു സമൂഹം
അങ്ങനെയായി നിലകൊള്ളാൻ ഒരിക്കലും ദൈവത്തിങ്കിൽ നിന്ന് അവതീർണമായ നിയമവ്യവസ്ഥകളിലൊന്നും ഒരു നിയമവും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്ന് എല്ലാ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോടും ഞാൻ അറിയിക്കുകയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുമ്പിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ സാഹചര്യങ്ങളും അഥവാ അവന്റെ മാതാപിതാക്കളും അവന്റെ അധ്യാപകരും അവന്റെ കൂട്ടുകാരും അവൻ ഇടപെടുന്ന ജീവിത സാഹചര്യങ്ങളുമൊക്കെയും അവനെ മാറ്റിത്തിരുത്തലിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നിടത്ത് മനുഷ്യന് ഏറ്റവും നല്ല വഴികാട്ടിയായിക്കൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വേദഗ്രന്ഥമല്ല വിശുദ്ധ ഖുർആൻ, ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പേരല്ല ഇസ്ലാം, അല്ലെങ്കിൽ ഒരു കേവല മതവിശ്വാസിയുടെ പേരല്ല മുസ്ലിം. ദൈവം അവന്റെ സൃഷ്ടിക്ക് കനിഞ്ഞരുളിയ ജീവിത വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന്റെ ഭരണഘടനയും നിയമവ്യവസ്ഥയുമാണ് വിശുദ്ധ ഖുർആൻ എന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ സ്ത്രീയുടെയും പുരുഷന്റെയും യഥാർത്ഥ പങ്കാളിത്തങ്ങളെ നമുക്ക് വായിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ആവർത്തിക്കപ്പെട്ടു, വലഹുന്ന മിസ്റുൽ ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, സ്ത്രീകൾക്ക് ബാധ്യതകൾ ഉള്ളതുപോലെ തന്നെ അവകാശങ്ങളുമുണ്ട്. രണ്ടും അംഗീകരിച്ചു കൊടുക്കുന്ന നല്ലൊരു പറ്റം ഭരണകർത്താക്കളും സഹോദരന്മാരും പിതാക്കളും ഭർത്താക്കന്മാരും ആൺമക്കളും എല്ലാം ഇന്നിവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നു, സ്ത്രീ തന്റെ ദൗത്യത്തെ തിരിച്ചറിയുക. ബസ്സിൽ കയറിയാൽ പോലും തന്റെ സീറ്റിൽ പുരുഷനിരിക്കുമ്പോൾ അത് തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് തിരിച്ചറിയാത്ത, എന്നിട്ടും സാക്ഷര കേരളം സുന്ദര കേരളം എന്ന് അഭിമാനിക്കുന്ന ഒരുപാട് സഹോദരിമാർ ഇപ്പോഴുമുണ്ട്. ആ സഹോദരിമാർ അവരുടെ ഉറക്കിൽ നിന്ന് ഉണരുകയും തങ്ങളുടെ ഉത്തരവാദിത്വത്തെ തിരിച്ചറിയുകയും ചെയ്യാൻ ഏറ്റവും നന്നായി മുന്നോട്ട് വരണം എന്നു മാത്രം ഇതിനെ സമാപിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതം ഈ ലോകത്തു മാത്രമല്ല, നാം പരലോകത്ത് മറ്റൊരു ജീവിതത്തിന് വിചാരണയ്ക്ക് നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തിന് സാക്ഷിയാകേണ്ടവരാണ്. വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ സമർത്ഥിക്കുന്നു, വത്തഖു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുസ്ലമൂൻ. മനുഷ്യരെ, നിങ്ങൾ വത്തഖു യൗമൻ, ഒരു നാളിനെ പേടിക്കുക. തുർജഊന ഫീഹി ഇലല്ലാഹ്, ലോകം കണ്ട എല്ലാ മനുഷ്യരും അന്ന് സൃഷ്ടാവായ തമ്പുരാനിലേക്ക് തിരിച്ചു ചെല്ലും. ലോകത്തവൻ കഴിച്ചുകൂട്ടിയ നാളുകളിൽ അവൻ എന്തോന്ന് പ്രവർത്തിച്ചുവോ ആ പ്രവർത്തനത്തിന്റെ യഥാർത്ഥത്തിലുള്ള രക്ഷാശിക്ഷകൾ അവൻ അനുഭവിക്കേണ്ടി വരും. വിഷയാവതാരക അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു, മൃഗങ്ങളെപ്പോലെ അല്ലെങ്കിൽ സസ്യലതാദികളെപ്പോലെ ഇവിടെ ജനിക്കുകയും ജീവിക്കുകയും മണ്ണടിഞ്ഞു പോവുകയും ചെയ്യുന്നതോടുകൂടി അവസാനിക്കുന്ന ഒരു ജീവിതമാണ് മനുഷ്യന് ദൈവം നൽകിയിരുന്നതെങ്കിൽ എന്തിനാണ് വിശേഷ ബുദ്ധി നൽകി മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വതആല ആദരിച്ചത് എന്നത് ചിന്തിക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ എന്നും ഒരു ചിന്താ വിഷയമാകട്ടെ എന്നു മാത്രം പറഞ്ഞുകൊണ്ട് സ്ത്രീക്ക് അവളുടേതായ സ്ഥാനവും പദവികളും അംഗീകരിച്ചു കൊടുക്കുന്നതോടൊപ്പം സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും അവളെ പങ്കാളിയാക്കിക്കൊണ്ട് അവളിൽ നിന്നുള്ള ഏറ്റവും നല്ല ചിന്തയും ഏറ്റവും നല്ല ബുദ്ധിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാടിനും കുടുംബത്തിനും വിശിഷ്യ സന്താന പരമ്പരകൾക്കൊക്കെയും നേർവഴി കാട്ടിക്കൊടുക്കുന്ന ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി മാറുവാൻ സ്ത്രീക്കും പുരുഷനും സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മുതലാളിത്ത സംസ്കാരത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും ഒക്കെ പിടുത്തത്തിൽ നിന്ന് കുടുംബത്തെയും കുട്ടികളെയും രക്ഷിക്കാൻ എന്റെ മുന്നിലിരിക്കുന്ന ഓരോ സഹോദരിമാർക്കും സഹോദരന്മാരെക്കാൾ സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി വിഭാഗം ത്തോട് വിശിഷ്യ ഞാൻ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരൊറ്റ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ജവഹർലാൽ നെഹ്റു ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾക്ക് സമൂഹത്തിന്റെ ഭദ്രതയും സമൂഹത്തിന്റെ അവസ്ഥയും മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലെ സ്ത്രീകളെ ഉത്ബുദ്ധരാക്കുകയും അവരെ അവരുടെ അവകാശങ്ങളും ബാധ്യതകളും ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. അതാണ് തുടർന്ന് അങ്ങോട്ട് നമുക്ക് ചെയ്യാനുള്ളത്. മാറ്റങ്ങൾ വന്നു, നസീമ ടീച്ചർ ഇവിടെ പറയുകയുണ്ടായി, എല്ലാത്തരം അടിച്ചമർത്തലുകൾക്കും പകരം നിന്നുകൊണ്ട് മാറി ചിന്തിക്കുവാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ സാധിച്ച കേരളീയ സമൂഹത്തിന് ഇൻഷാ അള്ളാ സാധ്യമാകും. സ്ത്രീക്ക് അവളുടെ
പക്വതയും അവളുടെ വേഷവിധാനവും അവളുടെ സുരക്ഷിതത്വവും എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ഏറ്റവും നല്ല രംഗത്ത് ഇറങ്ങി തന്നെ പ്രവർത്തിക്കുവാൻ രാഷ്ട്രീയ തലത്തിലായാലും സാമ്പത്തിക രംഗത്തായാലും എവിടെയും അവൾക്കത് സാധിക്കും എന്ന് തിരിച്ചറിയുകയും അതിനുള്ള പ്രോത്സാഹനവും പ്രചോദനവും എന്റെ പ്രിയപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും ആവശ്യപ്പെടുകയും അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ അനുസരിക്കുന്ന, ലജ്ജാശീലം കൈവിടാത്ത, സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും നിഷ്ഠയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന ഏറ്റവും നല്ലൊരു സമൂഹ സൃഷ്ടി നടത്തുവാൻ ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ പ്രവർത്തന പാതയിൽ അണിവിരക്കുവാൻ നമുക്ക് ധൈര്യവും ഓജസ്സും ദൈവം തമ്പുരാൻ വർഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ സകലമാന തെറ്റുകളും കുറ്റങ്ങളും ഏറെ പൊറുക്കുന്ന ഗഫൂറു റഹീമായ തമ്പുരാൻ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും വിട്ടുപൊറുത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇഹലോക ജീവിതത്തിലും അതുപോലെ തന്നെ മരണാനന്തര ജീവിതത്തിലും സത്യവിശ്വാസികളും സൽക്കർമ്മികളുമായി കൊണ്ട് കണ്ടുമുട്ടാനും ഒന്നിക്കുവാനും നന്മയുടെ മാർഗത്തിൽ അടിയുറച്ച് നിലകൊള്ളുവാനും സാധിക്കുന്ന ഏറ്റവും നല്ല മനുഷ്യ സമൂഹമായി മാറുവാൻ, ജാതി മത വർണ്ണ വർഗ ഭാഷ ദേശ വ്യത്യാസം മന്യേ ഒന്നിക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. നമ്മെ ഇങ്ങനെ സമ്മേളിപ്പിക്കുവാൻ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടക സഹോദരങ്ങളെയും ദൈവം തമ്പുരാൻ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകി സഹായിക്കുമാറാകട്ടെ. എക്കാലത്തും സത്യത്തിന്റെ വെളിച്ചം മനുഷ്യർക്കിടയിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ശ്രമങ്ങൾ ഫലം കാണുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ അരിഷ്ടതകൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, രോഗങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും പ്രിയപ്പെട്ട എല്ലാ ആളുകൾക്കും നീ അതിൽ നിന്നൊക്കെയും ആശ്വാസം നൽകണമേ തമ്പുരാനെ. ഞങ്ങളുടെ കർമ്മങ്ങളെ ഏറ്റവും നല്ല കർമ്മങ്ങളായി നീ സ്വീകരിക്കുകയും ഇതിന്റെ അനന്തര ഫലങ്ങൾ ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് കാട്ടിത്തരികയും ചെയ്യണമേ തമ്പുരാനെ. കരുണാമയനായ പടച്ചറബ്ബെ, നീ പാവങ്ങളായ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ തമ്പുരാനെ. നിന്റെ വിധിവിലക്കുകളെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മനുഷ്യരായി ഞങ്ങളെ നീ സഹായിക്കണമേ തമ്പുരാനെ. അത്തരത്തിൽ ജീവിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ. കാരുണ്യവാനായ പടച്ചറബ്ബെ, ഈ മാർഗത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഓരോ ചുവടുവെപ്പുകളും നീ സൽക്കർമ്മങ്ങളായി സ്വീകരിച്ചുകൊണ്ട് പ്രതിഫലം നൽകണമേ തമ്പുരാനെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആനാ വഅമാലനാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ.